ഹായ് എവരിവൺ, കേരള PSCയുടെ ഡയറി ഫാം ഇൻസ്ട്രക്ടർ എക്സാമിൻ്റെ 30 ഡേയ്സ് ഫ്രീ സീരീസാണ് നമ്മൾ ചാനലിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ 20ാമത്തെ ദിവസത്തിലോട്ട് കടക്കുകയാണ്. ഇനി വെറും 10 ദിവസമാണ് നമ്മുടെ മുന്നിലുള്ളത്. അതുപോലെ തന്നെ എക്സാമിനും നമുക്കറിയാമല്ലോ അല്ലേ, 16-ാം തീയതിയാണ് എക്സാം. അപ്പോൾ കുറച്ചുകൂടി സീരിയസ് ആയിട്ട് നമ്മൾ പഠിക്കണം. പിന്നെ ഞാൻ പറഞ്ഞു, ടെലിഗ്രാമിൽ കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ ആൻസർ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ അതിലെവിടെയാണ് മിസ്റ്റേക്ക് വരുന്നത് ആ ഭാഗം ഒന്നുകൂടി നിങ്ങൾ പോയി വായിക്കണം കേട്ടോ. പിന്നെ ഡേ 20 നമ്മൾ ഇതൊക്കെയാണ് മെയിനായിട്ട് നോക്കുന്നുള്ളത്. ഡയറി സയൻസിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് എന്ന് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഡയറി സയൻസിനകത്ത് നമ്മൾ എവിടെയൊക്കെയാണ് ഓരോ മൊഡ്യൂളിൽ കംപ്ലീറ്റ് ആവാത്തത് അതൊക്കെയാണെന്ന് നോക്കുന്നുള്ളത്. നമ്മൾ ആദ്യം ഇന്ന് നോക്കാൻ പോകുന്നുള്ളത് നമ്മുടെ മൊഡ്യൂൾ 2-ലുള്ള ചില ടോപ്പിക്സ് ആണ് കേട്ടോ. നമ്മൾ കുറച്ച് മുൻപ് സ്റ്റാർട്ട് ചെയ്ത് വെച്ചതായിരുന്നു. അത് ഏത് ക്ലാസ്സിലാണെന്ന് അറിയുന്നവർ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഡയറി ഫാമിംഗ് പ്രാക്ടീസസിൻ്റെ ചെറിയ ഇൻട്രൊഡക്ഷനൊക്കെ തന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ അതിൻ്റെ കണ്ടിന്യൂഷൻ തന്നെയാണ് ചെയ്യാൻ പോകുന്നുള്ളത്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ദ അഗ്രികൾച്ചറൽ ആൻഡ് പ്രോസസ്ഡ് ഫുഡ് പ്രൊഡക്ട്സ് എക്സ്പോർട്ട് ഡെവലപ്മെൻറ്റ് അതോറിറ്റി. ഏതാണ് ആ അതോറിറ്റി? APEDA എന്ന് പറയും കേട്ടോ. APEDA എന്ന് പറയുന്ന അതോറിറ്റിയാണ്. ഫുൾ ഫോം ശ്രദ്ധിച്ചോളൂ, ദ അഗ്രികൾച്ചറൽ ആൻഡ് പ്രോസസ്ഡ് ഫുഡ് പ്രൊഡക്ട്സ് എക്സ്പോർട്ട് ഡെവലപ്മെൻറ്റ് അതോറിറ്റി. ആ അതോറിറ്റിയുടെ സ്പെഷ്യാലിറ്റി എന്താണ്? ഇറ്റ് ഈസ് ദ റെഗുലേറ്റർ ഫോർ ഇമ്പോർട്ട് ആൻഡ് എക്സ്പോർട്ട് ഓഫ് ഡയറി പ്രൊഡക്ട്സ് ഇൻ ഇന്ത്യ. ഇന്ത്യയിലെ ഡയറി പ്രൊഡക്ട്സ് നമുക്കറിയാമല്ലോ അല്ലേ. ഡയറി പ്രൊഡക്ട്സിൻ്റെ ഇമ്പോർട്ടും എക്സ്പോർട്ടും റെഗുലേറ്റ് ചെയ്യുന്ന അതോറിറ്റിയാണ് ഈ APEDA എന്ന് പറഞ്ഞത്. അതിൻ്റെ ഫുൾ ഫോം എന്തായിരുന്നു? ദ അഗ്രികൾച്ചറൽ ആൻഡ് പ്രോസസ്ഡ് ഫുഡ് പ്രൊഡക്ട്സ് എക്സ്പോർട്ട് ഡെവലപ്മെൻറ്റ് അതോറിറ്റി. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അന്ന് നമ്മൾ കുറച്ച് കാറ്റിൽ ബ്രീഡ്സിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഇൻഡിജീനിയസ് കാറ്റിൽ ബ്രീഡ്സും ഉണ്ട്, അതുപോലെ തന്നെ എക്സോട്ടിക് കാറ്റിൽ ബ്രീഡ്സും ഉണ്ട്. ഇൻഡിജീനിയസ് എന്ന് വെച്ചാൽ എന്താണ്? ഇവിടെ ഇന്ത്യയിലെ തന്നെ ബ്രീഡ്സ് ആണ് ഇൻഡിജീനിയസ് ആയിട്ടുള്ള കാറ്റിൽ ബ്രീഡ്സ്. എക്സോട്ടിക് ആണെങ്കിലോ, എക്സോട്ടിക് ബ്രീഡ്സ് എന്ന് വെച്ചാൽ നമ്മൾ ഇൻഡിജീനിയസിനെയും അതുപോലെ തന്നെ ഒരു ഫോറിൻ ബ്രീഡിനെയും ക്രോസ് ചെയ്തുണ്ടാക്കുന്ന ബ്രീഡാണ്. എന്തിനാണ്? നമ്മുടെ മിൽക്ക് പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എക്സോട്ടിക് ബ്രീഡ്സ് ഓഫ് കാറ്റിൽ ഹാവ് ബീൻ ഇൻട്രൊഡ്യൂസ് ഇൻ ഇന്ത്യ വിത്ത് ദ ഒബ്ജക്റ്റീവ് ഓഫ് ഇംപ്രൂവിങ് മിൽക്ക് പ്രൊഡക്ഷൻ. നമ്മുടെ ഇൻഡിജീനിയസ് ബ്രീഡ്സിന് എന്താണ്? നമ്മുടെ ഈ ക്ലൈമറ്റുമായിട്ട് നല്ല പൊരുത്തം ഉണ്ടാവും അല്ലേ. അവർക്ക് ഈ ക്ലൈമറ്റിൽ നല്ലോണം ക്ലൈമറ്റിന് ചേർത്ത് ജീവിക്കാൻ പറ്റും. അപ്പോൾ എക്സോട്ടിക് അതായത് ഫോറിൻ ബ്രീഡ്സിൻ്റെ കഴിവ് എന്താണ്? അവർക്ക് നല്ല മിൽക്ക് പ്രൊഡക്ഷൻ, അതിനുള്ള ക്വാളിറ്റി ഉണ്ട്, അല്ലെങ്കിൽ ഡിസീസ് റെസിസ്റ്റൻസ് ക്വാളിറ്റി ഉണ്ട്, അങ്ങനെ നല്ല ക്വാളിറ്റീസ് ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി ക്രോസ് ചെയ്യുമ്പോൾ എന്താവും? ആ എക്സസ് മിൽക്ക് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ക്വാളിറ്റിയും അതുപോലെ തന്നെ ഈ ക്ലൈമറ്റിനെല്ലാം ടോളറേറ്റ് ചെയ്യാനുള്ള ക്വാളിറ്റി ഒന്നിച്ച് കിട്ടും. അപ്പോൾ നമ്മുടെ എയിം എന്താണ്? ഇംപ്രൂവിങ് മിൽക്ക് പ്രൊഡക്ഷൻ. അതുകൂടി സാധിക്കാൻ പറ്റും. അപ്പോൾ എക്സോട്ടിക് കാറ്റിൽ ബ്രീഡ്സ് എന്ന് വെച്ചാൽ എന്താണ്? These are introduced in India with the objective of improving milk production. അതിന് എക്സാമ്പിളാണ് ഹോൾസ്റ്റെയിൻ ഫ്രീസിയൻ, ബ്രൗൺ സ്വിസ്, ജേഴ്സി ആൻഡ് അയർഷെയർ. ഇതിനകത്ത് നമ്മൾ ജേഴ്സി എന്ന് പറഞ്ഞത് എവിടെ നിന്നാണ് വന്നിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഐലൻഡ് ഓഫ് ജേഴ്സി ഇൻ ദ ഇംഗ്ലീഷ് ചാനൽ. എവിടെ നിന്നാണ് അതിൻ്റെ ഒറിജിൻ? കൺട്രി ഓഫ് ഒറിജിൻ ഐലൻഡ് ഓഫ് ജേഴ്സി ഇൻ ദ ഇംഗ്ലീഷ് ചാനൽ. ഇനി ഹോൾസ്റ്റെയിൻ എന്ന് പറഞ്ഞില്ലേ, അത് ഹോളണ്ടാണ്. ഒറിജിൻ എവിടെയാണ്? ഹോളണ്ട്. ബ്രൗൺ സ്വിസ് എന്ന് പറഞ്ഞില്ലേ, അത് സ്വിറ്റ്സർലാൻഡാണ്. അയർഷെയർ എന്ന് പറഞ്ഞത് സ്കോട്ട്ലാൻഡാണ്. ഇത് നിങ്ങൾക്ക് ആവശ്യമാണോ എന്നറിയാൻ പറ്റില്ല. ഇതിൽ ഏറ്റവും കൂടുതൽ മിൽക്ക് ഈൽഡ് ചെയ്യുന്നത് ഹോൾസ്റ്റെയിൻ എന്ന് പറയുന്ന ബ്രീഡാണ് കേട്ടോ. നമുക്ക് നമ്മുടെ സിലബസിനകത്ത് ക്ലാസിഫിക്കേഷൻ ആൻഡ് ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ഡയറി ആനിമൽ ബ്രീഡ്സ് എന്ന് പറയുന്ന ടോപ്പിക് ഉണ്ട്. അപ്പോൾ അതിനകത്ത് ക്ലാസിഫിക്കേഷനാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. ഇൻഡിജീനിയസ് ബ്രീഡ്സും എക്സോട്ടിക് ബ്രീഡ്സ്, ക്രോസ് ബ്രീഡ് എന്നൊക്കെ പറഞ്ഞില്ലേ, അത് ക്ലാസിഫിക്കേഷനിൽ വരും. ഇനി ഓരോ ഡയറി ആനിമൽ ബ്രീഡിനെ കുറിച്ച് നമ്മൾ പഠിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഇൻഡിജീനിയസ് കാറ്റിൽ ബ്രീഡ്സ് തൊട്ട് തന്നെ തുടങ്ങാം. അപ്പോൾ അതിനകത്ത് ആദ്യത്തെ ആളാണ് ഗിർ എന്ന് പറയുന്ന കൗ. ഗിറിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെഡ് വിത്ത് ബ്ലാക്ക് ഹ്യൂ. റെഡ് കളേർഡാണ്, ബ്ലാക്ക് കളറാണ് അതിൻ്റെ ഹ്യൂ വരുന്നുള്ളത്. പിന്നെ എ ഫ്യൂ വൈറ്റ് സ്പോട്ട്സ് ആർ ഓൾസോ ഫൗണ്ട് ഇൻ സം കൗസ്. ഈ റെഡ് കളറിനകത്ത് തന്നെ എന്താണ്? വൈറ്റ് സ്പോട്ട്സും കാണപ്പെടാറുണ്ട്. അതാണ് ഗിർ എന്ന് പറയുന്നുള്ളത്. നെക്സ്റ്റ് ഹരിയാന എന്ന് പറയുന്നതൊരു കൗവിൻ്റെ പേരാണ് കേട്ടോ. ഹരിയാന. ഇവർ വൈറ്റ് അല്ലെങ്കിൽ ലൈറ്റ് ഗ്രേ ആയിരിക്കും. അതാണ് ഹരിയാന, വൈറ്റ് അല്ലെങ്കിൽ ലൈറ്റ് ഗ്രേ. സഹിവാളിൽ റെഡിഷ് ഓർ പെയിൽ റെഡ് ആൻഡ് സംടൈംസ് വിത്ത് വൈറ്റ് പാച്ചസ്. എന്താണ്? റെഡിഷ് ആയിരിക്കും അല്ലെങ്കിൽ ഒരു പെയിൽ റെഡ്, ചിലപ്പോൾ വൈറ്റ് പാച്ചസ് കൂടി ഉണ്ടാവും. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. പിന്നെ റെഡ് എന്ന് പറയുമ്പോൾ തന്നെ ഡീപ്പ് ഡാർക്ക് റെഡ് കളറായിട്ടുള്ള കൗവാണ് റെഡ് സിന്ധി എന്ന് പറഞ്ഞത്. പിന്നെ തർപ്പാർക്കർ എന്ന് പറയുമ്പോൾ വൈറ്റ് ഓർ ലൈറ്റ് ഗ്രേ. നമ്മൾ ഹരിയാന പറഞ്ഞില്ലേ, അതും വൈറ്റ് ഓർ ലൈറ്റ് ഗ്രേ ആണ്. ഇത്രയാണ് നമ്മുടെ ഇൻഡിജീനിയസ് ബ്രീഡ്സിനകത്ത് വരുന്നുള്ളത്.
എക്സോട്ടിക്കിൻ്റെ കേസ് പറയുകയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ഹോൾസ്റ്റീൻ എന്ന് പറഞ്ഞില്ലേ, അവർ ഹോളണ്ടാണ് കൺട്രി ഓഫ് ഒറിജിൻ. അതുപോലെ തന്നെ ബോഡി കളറ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് ഹോൾസ്റ്റീൻ വരുന്നുള്ളത്. ജേഴ്സി പശു ആണെങ്കിൽ ജേഴ്സി പശു എന്താണ്, ലൈറ്റ് ബ്രൗൺ വിത്ത് ഓർ വിത്തൗട്ട് വൈറ്റ് മാർക്കിങ്സ്. ലൈറ്റ് ബ്രൗൺ ആണ്, വിത്ത് അല്ലെങ്കിൽ വിത്തൗട്ട് വൈറ്റ് മാർക്കിങ്സ് ആണ് കേട്ടോ. പിന്നെ ബ്രൗൺ സ്വിസ് എന്ന് വെച്ചാൽ ഡിസ്റ്റിങ്ക്റ്റ്ലി ബ്രൗൺ ആണ്. പിന്നെ ഐർഷയർ എന്ന് പറഞ്ഞില്ലേ, അത് ലൈറ്റ് ടു ഡീപ്പ് ചെറി കളറാണ്, ചെറി റെഡ് വിത്ത് ഓർ വിത്തൗട്ട് വൈറ്റ് മാർക്കിങ്സ്. ഈ റെഡിൻ്റെ കേസിലൊക്കെ വിത്ത് ഓർ വിത്തൗട്ട് ഇത് വരുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ 4 പഠിച്ചു അല്ലേ. ഇപ്പോൾ പഠിച്ചതൊക്കെ എന്താണ്, എക്സോട്ടിക് ആണ്, ഇൻഡിജീനിയസ് ആണ്. ഇനി ക്രോസ് ബ്രീഡാണ് നമ്മൾ പറയാൻ പോകുന്നത്. ക്രോസ് ബ്രീഡിനകത്ത് സുനന്ദിനി അത് നമ്മുടെ പ്ലേസ് ഓഫ് ഒറിജിൻ എവിടെയാണ്, കേരളയിലാണ് കേട്ടോ. പോപ്പുലർ ക്രോസ് ബ്രീഡാണ്, കേരളയിലാണ് ഏത് വരുന്നുള്ളത്, സുനന്ദിനി. ഇതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലോക്കൽ കവും ബ്രൗൺ സ്വിസ്സും. എവിടെയായിരുന്നു ബ്രൗൺ സ്വിസ്സിൻ്റെ ഒറിജിൻ, സ്വിറ്റ്സർലാൻഡിൽ. അപ്പോൾ ആ ലോക്കൽ കവും ബ്രൗൺ സ്വിസ്സും കൂടി ക്രോസ് ചെയ്തിട്ടുണ്ടായതാണ് നമ്മുടെ സുനന്ദിനി. എവിടെയാണ് ഒറിജിൻ, കേരള ആയതുകൊണ്ട് കുറച്ചുകൂടി ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ കാരൻ സ്വിസ് എന്ന് പറയുമ്പോൾ ഹരിയാനയിലാണ് പ്ലേസ് ഓഫ് ഒറിജിൻ. കാരൻ സ്വിസ് ഹരിയാനയാണ്. സഹിവാൽ ആൻഡ് റെഡ് സിന്ധിയും, സഹിവാൽ അല്ലെങ്കിൽ റെഡ് സിന്ധി, അതിൻ്റെ കൂടെ ആരാണ്, സ്വിസ് എന്നുകൊണ്ട് ബ്രൗൺ സ്വിസ് തന്നെയാണ് കേട്ടോ ക്രോസ് ചെയ്തിട്ടുള്ളത്. സഹിവാൽ അല്ലെങ്കിൽ റെഡ് സിന്ധിനെ നമ്മൾ ബ്രൗൺ സ്വിസ്സുമായിട്ട് ക്രോസ് ചെയ്തിട്ടാണ് കരാൻ സ്വിസ് ഉണ്ടാകുന്നുള്ളത്. പിന്നെ ഫ്രീ സ്വാൾ അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സഹിവാളും ഹോൾസ്റ്റെയിനും അത് രണ്ടും തമ്മിൽ ക്രോസ് ചെയ്തിട്ടാണ്. പിന്നെ പ്ലേസ് ഓഫ് ഒറിജിൻ പറയുന്നുള്ളത് മിലിറ്ററി ഡയറി ഫാംസ് എന്നാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ കാരൻ ഫ്രൈസ്, നെക്സ്റ്റ് ബ്രീഡാണ് കാരൻ ഫ്രൈസ്. അത് തർപ്പാർക്കറിൻ്റെ കളർ എന്തായിരുന്നു, വൈറ്റ് അല്ലെങ്കിൽ ലൈറ്റ് ഗ്രേ. തർപ്പാർക്കറും ഹോൾസ്റ്റെയിനും കൂടി ക്രോസ് ചെയ്തിട്ടാണ്. പ്ലേസ് ഓഫ് ഒറിജിൻ എന്ന് പറയുന്നത് ഹരിയാനയിലാണ് കേട്ടോ. പിന്നെ ഫൂലെ ത്രിവേണി, ഇവിടെ ക്രോസ് ചെയ്തത് ഗിർ എന്ന് പറയുന്ന കവും. നമ്മൾ ആദ്യം പഠിച്ചില്ലേ ഇൻഡിജീനിയസിൽ, ഗിറും ഹോൾസ്റ്റെയിനും. അതുപോലെ തന്നെ ഗിറും ജേഴ്സിയും, ഇത് രണ്ട് തമ്മിൽ ക്രോസ് ചെയ്യുമ്പോഴാണ് മഹാരാഷ്ട്രയിലാണ് ഇതിൻ്റെ പ്ലേസ് ഓഫ് ഒറിജിൻ വരുന്നുള്ളത്. അപ്പോൾ കൗൻ്റെ ബ്രീഡ്സ് ഇത്രയാണ്. ഇൻഡിജീനിയസ് ഉണ്ട്, എക്സോട്ടിക് ഉണ്ട്, പിന്നെന്താ പഠിച്ചത് നമ്മൾ, ക്രോസ് ബ്രീഡ്. ഇതിനകത്ത് സുനന്ദിനി കേരളയിലാണ് പ്ലേസ് ഓഫ് ഒറിജിൻ വരുന്നുള്ളത്. ലോക്കൽ കവും അതുപോലെ തന്നെ ബ്രൗൺ സ്വിസ്സും തമ്മിൽ ക്രോസ് ചെയ്തപ്പോൾ കിട്ടിയതാണ് സുനന്ദിനി. ബാക്കി ഇമ്പോർട്ടൻ്റ് ആണ്, പക്ഷേ സുനന്ദിനി കേരള ആയതുകൊണ്ട് ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിച്ചെന്ന് മാത്രം. ഇനി നമുക്ക് എന്ത് പഠിക്കാനുണ്ട്, കൗൻ്റെ ബ്രീഡ്സ് മാത്രമേ ആയിട്ടുള്ളൂ. നെക്സ്റ്റ് ബഫല്ലോ ഉണ്ട്. ഇതിന് മുന്നത്തെ ഡയറി ഫാമിംഗ് പ്രാക്ടീസസ് എന്ന് പറയുന്ന ക്ലാസ്സിൽ ഞാൻ ബഫലോൻ്റെ 2 ടൈപ്സിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്വാമ്പ് ബഫലോയും റിവർ ബഫല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് സ്വാമ്പ് ബഫല്ലോ കാണപ്പെടുന്ന സ്ഥലങ്ങളാണ് ആസാം, നാഗാലാൻഡ്, മണിപ്പൂർ, മിസോറാം. എവിടെയാണ്, ആസാം, നാഗാലാൻഡ്, മണിപ്പൂർ ആൻഡ് മിസോറാം. ഏത്, സ്വാമ്പ് ബഫല്ലോ. ഇനി റിവർ ബഫലോസിൻ്റെ കേസ് പറയുകയാണെങ്കിൽ അവർ ഈ ക്ലീൻ വാട്ടറിലാണ് കാണപ്പെടുന്നത് കേട്ടോ. റിവർ ബഫലോസ്, അതായത് റിവേഴ്സ്, ഇറിഗേഷൻ കനാൽ, പോണ്ട്, അതിലൊക്കെയാണ് അവർ പൊതുവെ ഉണ്ടാവുക. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ മെയിൻ ബ്രീഡ്സ് ഏത്, റിവർ ബഫലോസിൻ്റെ ബ്രീഡ്സാണ്. ഇതൊക്കെയാണ് നോക്കിക്കോ, മുറ, നിലി രവി, സുർത്തി, മെഹ്സാന, ജഫറാബദി, ബദാവരി. ഇതൊക്കെയാണ് എന്തിൻ്റെ പേര്, ബഫല്ലോ ബ്രീഡ്സിൻ്റെ പേര് വരുന്നുള്ളത്. ഇതിനകത്ത് നമ്മുടെ മുറയിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് പറയുകയാണെങ്കിൽ ഹോണിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആണ് കേട്ടോ. ഹോണിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് പറയുകയാണെങ്കിൽ ഫ്ലാറ്റ് ആയിരിക്കും, ഷോർട്ടായിരിക്കും ആൻഡ് ടൈറ്റ്ലി സ്പൈറലി കർവിങ് ഇൻവാർഡ്സ്. ഇങ്ങനെയാണ് ഒരു കർവ് ഉണ്ടല്ലോ അതിന് പൊതുവേ, ആ കർവ് എന്ന് പറയുന്നത് ഇൻവാർഡ്സ് ആയിരിക്കും, ടൈറ്റ്ലി സ്പൈറലി കർവിങ് ഇൻവാർഡ്സ്. ഇനി നിലി രവി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഹോൺ എന്ന് പറയുന്നത് സ്മോൾ ആൻഡ് കോയിൽഡ് ടൈറ്റ്ലി. പിന്നെ സുർത്തിൻ്റെത് ഫ്ലാറ്റ് ആൻഡ് സിക്കിൾ ഷേപ്പ്ഡ് ആൻഡ് ഫോം എ ഹുക്ക് അറ്റ് ദ ടിപ്പ്. അതിൻ്റെ ടിപ്പിലൊരു ഹുക്കും കൂടി ഉണ്ടാവും, ഫ്ലാറ്റ് ആൻഡ് സിക്കിൾ ഷേപ്പ്ഡ്. പിന്നെ ജഫറാബദി ആണെങ്കിലോ ഹെവി ഹോൺസ് ഇൻക്ലൈൻഡ് ടു ഡ്രൂപ്പ് അറ്റ് ഈച്ച് സൈഡ് ഓഫ് ദ നെക്ക് ആൻഡ് ദെൻ ടേൺ അപ്പ്. ഇതൊക്കെ നോക്കി വെക്കേണ്ടി വരുമായിരിക്കും കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോൾ സിലബസിനകത്ത് അത് പറഞ്ഞതുകൊണ്ട് നമുക്ക് എന്തായാലും അത് പഠിച്ചേ പറ്റുള്ളൂ. നെക്സ്റ്റ് മെഹ്സാന എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഹോണിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് മാത്രമേ പറയുന്നുള്ളൂ. മെഹ്സാന കേൾഡ് അറ്റ് ദ ടിപ്പ് ബട്ട് നോട്ട് സോ മച്ച് ആസ് ഇൻ മുറ ബ്രീഡിലും കേൾഡ് നമ്മൾ പറഞ്ഞല്ലോ കേൾഡാണ്, പക്ഷേ മെഹ്സാനയിൽ എന്താണ്
curled at the tip but not so much as in Murrah breed. Horns are longer than Murrah and sometimes of irregular shape ആയിരിക്കാം. ബന്നി, നെക്സ്റ്റ് ബന്നിയാണ്. വെർട്ടിക്കലി അപ്വേർഡ് ആണ് ബന്നിയിൽ, വിത്ത് ഇൻവേർട്ടഡ് സിംഗിൾ ഓർ ഡബിൾ കോയിൽസ്, പക്ഷേ വെർട്ടിക്കലി അപ്വേർഡ് ആണ്. പിന്നെ ഇപ്പം നമ്മൾ പറഞ്ഞതിനകത്ത് ജഫർബാദി പറഞ്ഞില്ലേ, ഹെവി ഹോൺസ്, ജഫറാബദി. ദിസ് ഈസ് ദ ഹെവിയസ്റ്റ് ഓഫ് ഓൾ ഇന്ത്യൻ ബ്രീഡ്സ് ഓഫ് ബഫലോസ്. എല്ലാ ബഫലോ ഇന്ത്യൻ ബ്രീഡ്സിനെ വെച്ചാൽ ജഫറാബദിയാണ് ഇസ് ദ ഹെവിയസ്റ്റ്. അപ്പോൾ ഇതൊക്കെയാണ് ഡിഫറെൻറ്റ് ബഫലോ ബ്രീഡ്സ്. കഴിഞ്ഞിട്ടില്ല ബദാവരി. ഇതിൻ്റെ ഹോണിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് കേൾ സ്ലൈറ്റ്ലി ഔട്ട്വേർഡ്സ് ആണ്. അതൊക്കെ നോക്കിയേക്കണേ, ഔട്ട്വേർഡ് ഇൻവേർഡൊക്കെ. പിന്നെ നാഗ്പൂരിയിൽ ലോങ് ആൻഡ് സ്വോർഡ് ഷേപ്പ്ഡ്. പിന്നെ മാരത്വാടിയിൽ മോസ്റ്റ്ലി റൗണ്ട്, ഷോർട്ട്, പാരലൽ ടു ദ നെക്ക് ആൻഡ് നോട്ട് എക്സ്റ്റെൻഡഡ് ബിയോണ്ട് ടു ദ ബംബ്. പന്താർപുരി ലോങ് സ്വോർഡ് ഷേപ്പ്ഡ്, സംടൈംസ് ട്വിസ്റ്റഡ്. ഇതൊക്കെ നിങ്ങൾ പഠിച്ചിട്ട് മറക്കാതിരിക്കാൻ വേണ്ടിയാണ് ലാസ്റ്റിലേക്ക് വെച്ചത് കേട്ടോ. പക്ഷേ കുറേ ആയോന്ന് എനിക്കറിയില്ല. എന്തായാലും നിങ്ങളുടെ മാക്സിമം ഇത് പഠിച്ചു വെക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇതിൻ്റെ ബേസ് ചെയ്തിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അത് നമുക്ക് എന്തായാലും നാളെ ഞാൻ ടെലിഗ്രാമിൽ ഇട്ടുതരാം. അപ്പോൾ ഇന്നത്തോടുകൂടി നിങ്ങളിത് പഠിക്കണം. ഏതാണ്? കാറ്റിൽ ബ്രീഡ്സിൻ്റെ കാര്യങ്ങൾ, ക്യാരക്ടറിസ്റ്റിക്സ്, ക്ലാസിഫിക്കേഷനും ക്യാരക്ടറിസ്റ്റിക്സും. ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഞാൻ നാളെ ടെലിഗ്രാമിൽ ഇടും. അപ്പോൾ അതോടുകൂടി ആ ടോപ്പിക്ക് അവിടെ കംപ്ലീറ്റ് ആവണം. ഓക്കെ. പിന്നെന്താണ്? ഡയറി ഫാമിംഗ് മാനേജ്മെൻറ്റ്. നമ്മളന്ന് പറഞ്ഞിരുന്നു അല്ലേ? നമ്മൾ അതിനെവിടെയാണോ അതിന് താമസ സൗകര്യം കൊടുക്കുന്നത്, അതിൻ്റെ ഫുഡ്, അതിൻ്റെ എല്ലാ സാധനങ്ങളും ബേസ് ചെയ്തിട്ടാണ് മിൽക്ക് പ്രൊഡക്ഷൻ വരുന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ക്ലീൻ ആയിട്ടുള്ളൊരു എൻവയോൺമെൻറ്റ് കൊടുക്കണം, അതുപോലെ തന്നെ അതിൻ്റെ ഹെൽത്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇതൊക്കെ നമ്മളൊന്ന് പറഞ്ഞതാണ്. സ്പേസ് വേണം, വാട്ടർ വേണം, എയർ വേണം, ലൈറ്റ് വേണം, അതുപോലെ തന്നെ ആവശ്യത്തിന് റെസ്റ്റ് വേണം. പിന്നെ അതിൽ നമ്മളൊന്ന് പറഞ്ഞിരുന്നു, ഒരു ടൈപ്പ് ഓഫ് ഹൗസിംഗ് സിസ്റ്റം പറഞ്ഞിരുന്നു. അതാണെന്ത്? ലൂസ് ഹൗസിംഗ് സിസ്റ്റം. ഏതായിരുന്നു? ലൂസ് ഹൗസിംഗ് സിസ്റ്റം. അതിനകത്ത് നമ്മൾ പറഞ്ഞില്ലേ, ഒരു തുറന്ന സ്ഥലത്ത് ഇങ്ങനെ നമ്മൾ വിടുകയാണ്. ഇങ്ങനെ വിടുകയെന്ന് വെച്ചാൽ അവർക്ക് പ്രത്യേക സ്ഥലത്ത് ഫുഡും വെള്ളവും ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒരു തുറസായ സ്ഥലത്ത് മതിലൊക്കെ കൊണ്ട് കവർ ചെയ്തിട്ടുണ്ട് ആ ഏരിയ. അങ്ങനെ ഒരു സ്ഥലത്ത് അത് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അതിൻ്റെ ഫ്ലോർ എങ്ങനെ വേണം, അതൊക്കെ കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ ഈ ലൂസ് ഹൗസിംഗ് സിസ്റ്റത്തിൻ്റെ അഡ്വാൻറ്റേജസ് എന്തൊക്കെയായിരുന്നു? ലോ കോസ്റ്റ് ഓഫ് കൺസ്ട്രക്ഷൻ ആണ്. പറഞ്ഞല്ലോ, ഒരു തുറസായ സ്ഥലമായതുകൊണ്ട് തന്നെ അവിടെ കൺസ്ട്രക്ഷന് വലിയ കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ മെയിൻ്റനൻസും വലിയ ചിലവുള്ള കാര്യമല്ല. പിന്നെ കംഫർട്ടാണ് ആനിമൽസിന്. അവർക്ക് ഫ്രീ ആയി മൂവ് ചെയ്യാൻ പറ്റും. കെട്ടിയിട്ടിട്ടൊന്നുമല്ലല്ലോ വളർത്തുന്നത്. അതുകൊണ്ട് അവർക്ക് ഫ്രീ ആയി മൂവ് ചെയ്യാൻ പറ്റും. അവർക്ക് വേണുമ്പോൾ പോയി ഭക്ഷണം കഴിക്കാം, അവർക്ക് വേണുമ്പോൾ പോയി വെള്ളം കുടിക്കാം, അവർക്ക് വേണുമ്പോൾ റെസ്റ്റ് എടുക്കാം. ക്ലീനൊക്കെയാണ്, അതുകൊണ്ട് നല്ല കംഫർട്ടായിരിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ കൗസിൻ്റെ എണ്ണം പെട്ടെന്ന് കൂടുകയാണെങ്കിൽ, അതായത് കുട്ടികളും അങ്ങനെ വന്ന് ആ ഫാമിലി വലുതാവുകയാണെങ്കിൽ, കൗവിൻ്റെ എണ്ണം കൂടുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിനെ നമുക്ക് എക്സ്പാൻഡ് ചെയ്യാനും പറ്റും. ഇപ്പോൾ നമ്മളൊരു തൊഴുത്തിലൊക്കെ കെട്ടുമ്പോൾ ആദ്യം 2 എണ്ണത്തിന് വേണ്ടി മാത്രമായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പശുവിന് വേണ്ടി മാത്രമായിരിക്കും ഒരു തൊഴുത്ത് കെട്ടുക അല്ലേ? ആ തൊഴുത്തിൽ നിന്ന് പിന്നെ 2-3 പശുവൊക്കെ ആകുമ്പോൾ നമുക്ക് വീണ്ടും വേറൊരു തൊഴുത്ത് മുഴുവനായിട്ട് കെട്ടേണ്ടി വരും. ഇവിടെ പക്ഷേ എക്സ്പാൻഷന് വലിയ പണിയൊന്നുമില്ല. അതാണ് വേറൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഈ തൊഴുത്തിലൊക്കെ കെട്ടി വളർത്തുകയാണെങ്കിൽ നമ്മളിങ്ങനെ ആവശ്യത്തിന് വേണ്ട പുല്ല് നമ്മൾ ഇട്ട് കൊടുക്കും, അവരത് അവിടെ നിന്ന് കഴിക്കും. ചിലപ്പോൾ കിടന്നിട്ടായിരിക്കും, അവിടെ തന്നെ റെസ്റ്റ് ആയിരിക്കും മൊത്തം. അങ്ങനെ വലിയ പണിയൊന്നുമില്ല അവർക്ക്. കഴിക്കുക, അവിടെ കിടക്കുക. പക്ഷേ ഇവിടെ എന്ന് പറയുമ്പോൾ ലൂസ് ഹൗസിംഗ് സിസ്റ്റത്തിനകത്ത് എന്താ വരുന്നുള്ളത്? അവർ ഭക്ഷണത്തിന് വേണ്ടി നടക്കുന്നുണ്ട്, വെള്ളത്തിന് വേണ്ടി നടക്കുന്നുണ്ട്. അങ്ങനെ ഒരു പ്രോപ്പർ എക്സസൈസ്, അവരുടെ ഹെൽത്തിന് ആവശ്യമായ എക്സസൈസും അവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ലൂസ് ഹൗസിംഗ് സിസ്റ്റത്തിനെ കുറിച്ച് നമുക്ക് നല്ലൊരു ഐഡിയ ഉണ്ടായിട്ടുണ്ട്. നെക്സ്റ്റ് എന്ന് പറയുന്നത്, നെക്സ്റ്റ് ടൈപ്പ് കൺവെൻഷണൽ ഹൗസിംഗ് സിസ്റ്റമാണ്. ഇതിനകത്ത് എങ്ങനെയായിരിക്കും? ഇൻ ദിസ് സിസ്റ്റം ആനിമൽസ് ആർ ടൈഡ് ഇൻ എ സ്റ്റാൾ ഫോർ ഫീഡിങ്, വാട്ടറിങ്, മിൽക്കിങ് ആൻഡ് റെസ്റ്റിംഗ്. എങ്ങനെയാണ്? കെട്ടിയിട്ട് വളർത്തുകയാണ്. ദേ ആർ കൺഫൈൻഡ് ടുഗദർ വിത്തിൻ ദ ഷെഡ് ആൻഡ് ടൈഡ് ബൈ നെക്ക് ചെയിൻസ്. കഴുത്തിൽ ഇങ്ങനെ വള്ളി കെട്ടി അതിനെ അവിടെ കെട്ടിയിട്ടിട്ടാണ് വളർത്തുന്നത്. അവിടെ തന്നെ ഫുഡ് കൊടുക്കുന്നു, വെള്ളം കൊടുക്കുന്നു, അതുപോലെ തന്നെ മിൽക്കിങ്, പാല് കറന്നെടുക്കുന്നത് അവിടെ നിന്ന് തന്നെയാണ്, റെസ്റ്റും അവിടെ തന്നെയാണ്. ഇത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? അവിടെ എന്താണ്? റൂഫൊക്കെ ഉണ്ടാവും അല്ലേ? നമ്മൾ നേരത്തെ പറഞ്ഞതിനകത്ത് റൂഫൊക്കെ ഉണ്ട്, പക്ഷേ കംപ്ലീറ്റ്ലി റൂഫ്ഡ് ഒന്നും അല്ല. അവർക്ക് നടക്കേണ്ട സ്ഥലത്തൊന്നും ലൂസ് ഹൗസിംഗ് സിസ്റ്റത്ത് റൂഫൊന്നുമില്ല. നല്ല ലൈറ്റും എയറും എല്ലാം ഉണ്ടായിരുന്നു. ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റൂഫ്ഡാണ്. അതുകൊണ്ട് തന്നെ വാൾസൊക്കെ ഉണ്ട്. പിന്നെ ആ വാൾസിനകത്തായിരിക്കും അവരുണ്ടാവുക. അതുകൊണ്ട് ഈ വെൻറ്റിലേഷന് വേണ്ടിയിട്ട് വിൻഡോസൊക്കെ ഉണ്ടാവും. ലൂസ് ഹൗസിംഗ് സിസ്റ്റത്തിലാകുമ്പോൾ നമുക്ക് വിൻഡോസിൻ്റെ ഒന്നും കാര്യമില്ല, കാരണം ഡയറക്റ്റ് സൺലൈറ്റും ഡയറക്റ്റ് എയറും അവിടെ കിട്ടുന്നുണ്ട്. ഇവിടെ നമ്മൾ അതിന് വേണ്ടി ലൈറ്റിൻ്റെ എൻട്രിയും അതുപോലെ തന്നെ എയറും നമ്മൾ വെൻറ്റിലേറ്റേഴ്സ് ത്രൂ ആണ് ചെയ്യുന്നുള്ളത്.
പിന്നെ ഇവിടെ മിൽക്കിങ് ചെയ്യുന്നുള്ളത് ഇൻഡിവിജ്വലി ഓരോ കൗസിൻ്റെ അടുത്ത് ഓരോ ബക്കറ്റ്സ് യൂസ് ചെയ്തിട്ട് അതിനെ മിൽക്കിങ് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ അവരുടെ ഭക്ഷണം നേരത്തെ പറഞ്ഞല്ലോ ഞാൻ, അവരുടെ തൊഴുത്തിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, അവരുടെ മുന്നിൽ തന്നെ ഒരു ട്രോയിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. പിന്നെ മാന്യൂർ, ചാണകം നമ്മൾ വളമായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനെ കളക്ട് ചെയ്യും. പിന്നെ ഈ ടൈപ്പ് ഓഫ് ഹൗസിംഗ് ഉണ്ടല്ലോ, കൺവെൻഷണൽ ഹൗസിംഗ് സിസ്റ്റം, അത് എവിടെയാണ് ഏറ്റവും കൂടുതൽ സ്യൂട്ട് ആവുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടെമ്പറേറ്റ് റീജിയൻസിലാണ്. എവിടെയാണ്? ടെമ്പറേറ്റ് റീജിയൻസിൽ. ഈ ഹെവി റെയിൻസ് അല്ലെങ്കിൽ ഹെവി സ്നോഫാള് അങ്ങനത്തെ ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ലൂസ് ഹൗസിംഗ് സിസ്റ്റം വെച്ചിട്ടുണ്ടെങ്കിൽ ശരിയാവുമോ? എപ്പോഴും മഴയും എപ്പോഴും മഞ്ഞൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ നടക്കില്ലല്ലോ. അപ്പോൾ ഇവിടെ അങ്ങനത്തെ കേസിൽ ഇവിടെ ആനിമൽസിന് പ്രൊട്ടക്ഷനാണ്. പക്ഷേ ഡിസഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ്? അവരെപ്പോഴും കെട്ടിയിട്ടിട്ട് തന്നെയാണ് വളർത്തുന്നുള്ളത്. അതുപോലെ തന്നെ അവർക്ക് വേണ്ട എക്സസൈസ് ഒന്നുമില്ല. പിന്നെ ഡയറക്റ്റ് സൺലൈറ്റോ ഡയറക്റ്റ് എയറൊന്നും അവർക്ക് കിട്ടുന്നില്ല. കൺവെൻഷണൽ ഹൗസിംഗ് സിസ്റ്റത്തിലെ ഒരു ടൈപ്പാണ് കാറ്റിൽ ഷെഡ്, നമ്മുടെ തൊഴുത്ത് എന്ന് പറയുന്നുള്ളത്. ഒരു തൊഴുത്തിനകത്ത് നമുക്ക് മാക്സിമം എത്ര ആനിമൽസിനെ കയറ്റാൻ പറ്റും? 50 to 60. അത് ഡിപ്പെൻസ് ആണ് കേട്ടോ, ഓരോന്നിലും ഓരോ പോലെ ആയിരിക്കും പറയുന്നുള്ളത്. പിന്നെ ഒരു സിംഗിൾ റോ സിസ്റ്റം, ഡബിൾ റോ സിസ്റ്റം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മുടെ വീട്ടിലൊക്കെ പശു എന്ന് പറയുമ്പോൾ 1-2 മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ വലിയൊരു ഫാമിലൊക്കെ ആകുമ്പോൾ 10-20 പശു ഉണ്ടാകുമ്പോൾ നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ടാവും അല്ലേ, മൂവീസിലായാലും അല്ലെങ്കിൽ നിങ്ങൾ ഫാമിൽ പോയവരായാലും കണ്ടിട്ടുണ്ടാവും. നടുവിലെ കൂടി ഇങ്ങനെ നമ്മൾ നടക്കും, ഈ 2 സൈഡിലോട്ടും നമ്മുടെ പശുക്കൾ ഫേസ് ടു ഫേസ് ഉണ്ടാവും അല്ലേ, 2 റോ ഒക്കെ ആയിട്ടാണ് അവരെ വളർത്തുക. അപ്പോൾ ഒരു റോയിൽ മാക്സിമം 10 കൗസാണ് ഉണ്ടാവുക. മാക്സിമം 10 കൗസാണ് ഉണ്ടാവുക. ഇനി 10ൽ കൂടുതൽ ആനിമൽസ് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഡബിൾ റോ ആക്കും. ഒരു സിംഗിൾ റോയിൽ 10 ആനിമൽസ്, ഡബിൾ റോ എടുക്കുന്നത് 10ൽ കൂടുതൽ ആനിമൽസ് വരുമ്പോഴാണ്. ജനറലി വൺ ഷെഡ് ക്യാൻ അക്കോമഡേറ്റ് 50 to 60 കാറ്റിൽസ് ആണ് കേട്ടോ. ഇത് ചിലപ്പോൾ ഈ റേഞ്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാം. അപ്പോൾ നിങ്ങൾ ഓപ്ഷൻ വെച്ചിട്ട് ആൻസർ ചെയ്യണം. എല്ലാം അതുപോലെ തന്നെ ഞാൻ പറയുന്നത്, എല്ലാ ബുക്സിലും ഒരേ റേഞ്ച് ആയിരിക്കില്ല. ഈ നമ്പേഴ്സിൻ്റെയൊക്കെ കാര്യത്തിൽ ഓരോ ബുക്സിലും ഓരോ സൈറ്റിലും ഓരോ വാല്യൂസാണ് കാണിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഏകദേശം ഈ ഒരു റേഞ്ച് പിടിക്കുക. എന്നിട്ട് ഓപ്ഷനിൽ ഇതേ ആൻസർ കാണുന്നില്ലെങ്കിൽ, 50 to 60 എന്നൊരു ഓപ്ഷൻ കാണുന്നില്ലെങ്കിൽ ചിലപ്പോൾ 55 ഉണ്ടാവാം, ചിലപ്പോൾ 60 ഉണ്ടാവാം. അപ്പോൾ ആ ഒരു റേഞ്ച് വെച്ചിട്ട് ആൻസർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ കാറ്റിൽ ഷെഡിൻ്റെ കാര്യം മനസ്സിലായില്ലേ? നമ്മുടെ തൊഴുത്ത് തന്നെയാണ് ഈ കാറ്റിൽ ഷെഡ്. അതിനകത്ത് അത് ഏത് ടൈപ്പാണ്? കൺവെൻഷണൽ ഹൗസിംഗ് സിസ്റ്റത്തിനകത്ത് വരുന്നതാണ്. ഒരു റോ വൈസിലാണ് നമ്മളിതിനെ മൃഗങ്ങളെ കെട്ടിയിടുന്നത്. മൃഗങ്ങളല്ല, പശുക്കളെ അല്ലെങ്കിൽ ബഫലോസിനെ. അപ്പോൾ ജനറലി ഒരു ഷെഡിനകത്ത് എത്ര ഉണ്ടാവും? 50 to 60 ആനിമൽസ് ഉണ്ടാവും. പിന്നെ ചിലതിൽ 100 കൗസിനെയും അക്കോമഡേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ 2 റോ അല്ലെങ്കിൽ 3 റോ അങ്ങനെ കുറേ റോസ് ഉണ്ടാവുമല്ലോ. ഇതിനകത്ത് ഈ മൃഗങ്ങൾ ഫേസ് ടു ഫേസ് വേണം എന്ന് തന്നെ നിർബന്ധമില്ല കേട്ടോ. അത് ഡിപ്പെൻസ് ഓൺ നമ്മുടെ ഫെസിലിറ്റി അനുസരിച്ച്, നമ്മുടെ കൺവീനിയൻസ് അനുസരിച്ചിട്ടാണ് അത് ചെയ്യുന്നുള്ളത്. നമ്മളിപ്പോൾ ഫുഡ് ഒരേ സ്ഥലത്ത് വെക്കുകയാണെങ്കിൽ 2 മൃഗങ്ങൾക്കും ഫേസ് ടു ഫേസ് ആണെങ്കിൽ അവർക്ക് ഒരേ ഫുഡിന് വേണ്ടിയിട്ടുള്ള സൗകര്യം ഒന്ന് തന്നെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം, ഒരേ സ്ഥലത്തു നിന്ന് തന്നെ ഭക്ഷണം കഴിക്കാം. അപ്പോൾ അതൊക്കെ അങ്ങനെ റൂൾ എന്ന് പറയുന്നതില്ല കേട്ടോ, അത് കൺവീനിയൻസ് അനുസരിച്ച് മാറാറുണ്ട്. അതിനെയാണ് നമ്മൾ ഹെഡ് ടു ഹെഡ് സിസ്റ്റം, അതായത് ഫേസ് ടു ഫേസ് ആണെങ്കിൽ ഹെഡ് ടു ഹെഡ് എന്ന് പറയും, ഹെഡ് ടു ഹെഡ്. ഇനി ഫേസ് ടു ഫേസ് അല്ല, അങ്ങനെയാണെങ്കിൽ ടെയിൽ ടു ടെയിൽ എന്ന് പറയും. ഫേസ് ടു ഫേസ് അല്ലാതിരിക്കുമ്പോൾ ടെയിൽ ടു ടെയിൽ എന്ന് പറയും. ടെയിൽ ടു ടെയിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ ആനിമൽസ് ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരിക്കും. ഇങ്ങനെ ടെയിൽ ടു ടെയിലാണ് സിസ്റ്റം എങ്കിൽ ഡിസീസ് ട്രാൻസ്മിഷനൊക്കെ നമുക്ക് കുറയും. അതുപോലെ തന്നെ മിൽക്കിങ്ങും ഈസി ആയിരിക്കും എന്നാണ് പറയുന്നുള്ളത്. മിൽക്കിംഗ് ഓഫ് കൗ ഈസ് ഈസി ആൻഡ് ചാൻസസ് ഓഫ് ഡിസീസ് ട്രാൻസ്മിഷൻ ഈസ് റിഡ്യൂസ്ഡ്. അതുപോലെ തന്നെ ക്ലീനിങ്ങിനും നല്ലതാണെന്നാണ് പറയുന്നുള്ളത്. ഇത് ടെയിൽ ടു ടെയിൽ സിസ്റ്റത്തിൽ കേട്ടോ. അതുപോലെ തന്നെ ഈ ഓരോ കൗവിനും ഓരോരോ മാനേജേഴ്സാണ് ഉണ്ടാവുക. അവരെ മാനേജ് ചെയ്യുന്നത് ഓരോരോ ആൾക്കാരായിരിക്കും. അപ്പോൾ ഈ എഫക്റ്റീവ് സൂപ്പർവിഷനും ഏതാണ് എളുപ്പം? ടെയിൽ ടു ടെയിൽ സിസ്റ്റം തന്നെയാണ് എളുപ്പം. അപ്പോൾ ടെയിൽ ടു ടെയിൽ സിസ്റ്റത്തിൻ്റെ അഡ്വാൻറ്റേജസ് എന്തൊക്കെയായിരുന്നു? ഒന്ന്, ലെസ് ചാൻസ് ഓഫ് ഡിസീസ് ട്രാൻസ്മിഷൻ. പിന്നെ ഈസിയർ സൂപ്പർവിഷൻ. അതുപോലെ തന്നെ ഫ്രഷ് എയർ കൂടുതൽ കിട്ടുന്നത് ടെയിൽ ടു ടെയിൽ ആകുമ്പോഴായിരിക്കും. ഫ്രഷ് എയർ കൂടുതൽ കിട്ടും. പിന്നെ ക്വിക്ക് ആൻഡ് ഈസിയർ ഡിറ്റക്ഷൻ ഓഫ് എനി മൈനർ ഡിസീസ്. ഏതെങ്കിലും ചെറിയ അസുഖം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് ഡിറ്റക്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ക്ലീനിങ്ങും എളുപ്പമാണ്. ഇനി ഹെഡ് ടു ഹെഡ് സിസ്റ്റത്തിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ഹെഡ് ടു ഹെഡ് സിസ്റ്റം എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഫേസ് ടു ഫേസ് ആയിരിക്കും അവർ നിൽക്കുന്നുണ്ടാവുക. ഇവിടെ എന്ന് വെച്ചാൽ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് വരുന്നുള്ളത് ഹെഡ് ടു ഹെഡ് സിസ്റ്റം നമുക്ക് എന്താണെന്ന് അറിയാമല്ലോ. അവിടെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഫീഡ് കൊടുക്കാൻ, ഭക്ഷണം കൊടുക്കാൻ എളുപ്പമാണ്. ഒരേ സൈഡിൽ തന്നെ ആകുമ്പോൾ അപ്പുറം ഇപ്പുറം നമുക്ക് ഇട്ടുകൊണ്ട് പോവാം.
ഫീഡിങ് ഈസിയാണ്. ഒറ്റ ടൈമിൽ തന്നെ ടൈമിൽ തന്നെ 2 റോയിലുള്ള ആനിമൽസിന് നമുക്ക് ഫുഡ് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ സൺറേസ് റീച്ച് ദ ഗട്ട് ആൻഡ് പ്രൊവൈഡ് ബെറ്റർ സാനിറ്റേഷൻ കൂടുതലുള്ളത് ഈ കേസിലാണ്. ദ ആനിമൽസ് ഫീൽ ഈസിയർ ടു ഗോ ഇൻ ടു ദെയർ സ്റ്റാൾസ്. പിന്നെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വിസിറ്റേഴ്സിനൊക്കെ കാണാൻ നല്ല ബെറ്ററായിട്ടുണ്ടാവുന്നത് ഈ ഹെഡ് ടു ഹെഡ് ആയിരിക്കും. ടെയിൽ ടു ടെയിൽ ആകുമ്പോൾ നമുക്ക് അത്ര ഒരു രസം ഉണ്ടാവില്ലല്ലോ. നമ്മൾ കയറുമ്പോൾ തന്നെ വാല് കാണുമ്പോൾ അതിനേക്കാളും നമുക്ക് ഹെഡ് ടു ഹെഡ് ആകുമ്പോഴാണ് അതിനൊന്ന് കാണാൻ രസം ഉണ്ടാവുക. അതുപോലെ തന്നെ 2 പേർക്കും ഒരുമിച്ച് ഭക്ഷണം കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ സ്ട്രെസ് ഡിറ്റക്ഷൻ അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കാനുണ്ട്. അപ്പോൾ ലൂസ് ഹൗസിംഗ് സിസ്റ്റത്തിനേക്കാളും എളുപ്പത്തിൽ ഈ സ്ട്രെസ് ഡിറ്റക്ഷൻ ചെയ്യാൻ പറ്റുന്നത് എവിടെയാണ്? കൺവെൻഷണൽ ഹൗസിംഗ് സിസ്റ്റത്തിനകത്താണ് കേട്ടോ. കൺവെൻഷണൽ ഹൗസിംഗ് സിസ്റ്റത്തിനകത്താണ് ഈസി ആയിട്ട് ഈ സ്ട്രെസ് ഡിറ്റക്ഷൻ ചെയ്യാൻ പറ്റുന്നുള്ളത്. അപ്പോൾ ഈ സ്ട്രെസ് ഡിറ്റക്ഷൻ അറിയാത്തവരുണ്ടെങ്കിൽ, ഈ സ്ട്രെസ് എന്ന് വെച്ചാൽ എന്താണെന്ന് അറിയാത്തവരുണ്ടെങ്കിൽ ഡെഫിനിഷൻ ഒന്ന് നോക്കിക്കോളൂ. ദ പീരിയഡ് ദാറ്റ് ഒക്കേഴ്സ് ഇൻ മോസ്റ്റ് ഓഫ് ദി ഫീമെയിൽസ് ഓഫ് ദ മാമ്മൽസിലുണ്ടാവുന്ന ഫീമെയിൽസിൽ, എക്സെപ്റ്റ് ഹ്യൂമൻസ് ആണ് കേട്ടോ. ദ പീരിയോഡിക് സ്റ്റേറ്റ് ഓഫ് എക്സൈറ്റ്മെൻറ്റ് ഇൻ ദ ഫീമെയിൽസ് ദാറ്റ് ഇമ്മീഡിയറ്റ്ലി precedes ovulation and during which the female is most receptive to mating. ആ പീരീഡിനെയാണ് നമ്മൾ എന്ത് പറയുക? ഈ സ്ട്രെസ് എന്ന് പറയുന്നുള്ളത്. അപ്പോൾ ഈ സ്ട്രെസ് ഡിറ്റക്ഷൻ ഈസി ആയിട്ട് നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ പറ്റുന്നുള്ളത് ഏത് കേസിലാണ്? കൺവെൻഷണൽ ഹൗസിങ്ങിൻ്റെ കേസിലാണ്. അപ്പോൾ കാറ്റിൽ ബ്രീഡ്സിനെ കുറിച്ചൊരു ഐഡിയ കിട്ടി. അതുപോലെ തന്നെ ഡയറി ഫാമിംഗ് പ്രാക്ടീസസിനെ കുറിച്ചും ഒരു ഐഡിയ കിട്ടിയില്ലേ? ഇനി നമ്മുടെ ഈ ഡയറി ഫാമിനകത്ത് നമ്മൾ ഫോളോ ചെയ്യേണ്ട ചില പ്രൊസീജിയേഴ്സ് ഉണ്ട്, സ്റ്റാൻഡേർഡ് പ്രൊസീജിയേഴ്സ് ഉണ്ട്. നമുക്കറിയാം ഒരു ഡയറി ഇൻഡസ്ട്രി എന്ന് പറയുന്നത് 365 ഡേയ്സും വർക്കിംഗ് ആണ്. അതായത് ഒരു ഇയറിലെ എല്ലാ ദിവസങ്ങളിലും വർക്കിംഗ് ആയ ഒരു ഇൻഡസ്ട്രിയാണ് എന്തെന്ന് പറയുന്നത്? ഡയറി ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. സീസണലല്ല, ഡെയിലി നമുക്ക് മിൽക്ക് ആവശ്യമാണല്ലോ. അതുകൊണ്ട് തന്നെ ഡെയിലി ഇൻഡസ്ട്രി വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ഡയറി ഇൻഡസ്ട്രിയുടെ ആക്ടിവിറ്റീസിനെ നമ്മൾ 3ആയി ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഡെയിലി റൂട്ടീൻ ഉണ്ട്, മന്ത്ലി റൂട്ടീൻ, പിന്നെ ക്വാർട്ടർലി റൂട്ടീൻ അല്ലെങ്കിൽ ഇയർലി റൂട്ടീൻ. എന്താണ്? ഡെയിലി, മന്ത്ലി, പിന്നെ ക്വാർട്ടർലി അല്ലെങ്കിൽ ഇയർലി. ഇനിയിപ്പോൾ ഡെയിലി റൂട്ടീൻസിന് എന്തൊക്കെയാണ്? ഡെയിലി റൂട്ടീനിൽ എന്തൊക്കെ വരും? നമുക്കറിയാം ഡെയിലി റൂട്ടീനിൽ എന്തൊക്കെയാണ് വരിക? ഡയറി ഫാമിങ്ങിൻ്റെ കേസിലൊന്ന് ആലോചിച്ചൊക്കെ, മിൽക്കിംഗ് ഉണ്ട് അല്ലേ? ഡെയിലി നമ്മൾ പാല് കറക്കണ്ടേ? ഡെയിലി ഷെഡ് ക്ലീൻ ചെയ്യണ്ടേ? ക്ലീനിങ് ഓഫ് ഷെഡ്, ക്ലീനിങ് ഓഫ് മിൽക്ക് യൂട്ടൻസിൽസ്, നമ്മൾ മിൽക്ക് കളക്ട് ചെയ്യുന്ന ആ പാത്രങ്ങൾ ഡെയിലി കഴുകണം. അതുപോലെ തന്നെ മിൽക്കിങ്ങിന് വേറെ എക്യുപ്മെൻറ്റ്സ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്യണം. പിന്നെ ഫീഡ്, നമ്മുടെ കാറ്റിലിന് കൊടുക്കേണ്ട ഫീഡ് പ്രിപ്പയർ ചെയ്യണം, ഫീഡ് അതിന് കൊടുക്കണം, ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഈ സ്ട്രെസ് ഡിറ്റക്ഷൻ അതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ. പിന്നെ എന്തെങ്കിലും നമ്മുടെ ആനിമൽസിന് എന്തെങ്കിലും ഹെൽത്ത് പരമായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. എന്നിട്ട് അതിന് വേണമെങ്കിൽ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം. പിന്നെ ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷൻ. പിന്നെ നമ്മൾ ഫീഡ് കൊടുത്താൽ മാത്രം പോരല്ലോ, അത് ബാക്കിയായിട്ടുണ്ടോ, വെള്ളം കൊടുക്കണം, ആ പാത്രങ്ങൾ ക്ലീൻ ചെയ്യണം. പിന്നെ എന്തെങ്കിലും ഡാറ്റ, നമുക്കിപ്പോൾ പലതരം ഡാറ്റ ഉണ്ടാവില്ല, ഇന്ന് ഇത്ര ലിറ്റർ പാൽ കിട്ടി, അങ്ങനെ എന്തെങ്കിലും ഡാറ്റ റെക്കോർഡ് ചെയ്യാനുണ്ടെങ്കിൽ അത് നമ്മൾ ഡെയിലി ബേസിസിൽ റെക്കോർഡ് ചെയ്യണം. അപ്പോൾ ഇതാണ് ഡെയിലി റൂട്ടീനിൽ നടക്കുന്നുള്ളത് അല്ലേ? പാല് കറക്കണം, ഇത് ക്ലീൻ ചെയ്യണം, ഫുഡ് ഉണ്ടാക്കണം, ഫുഡ് കൊടുക്കണം. പിന്നെ കൗവിന് നമ്മൾ എന്താ പറയണ്ടേ, ഇടയ്ക്കിടയ്ക്ക് കുളിപ്പിക്കൂലേ? അത് ഡെയിലി കുളിപ്പിക്കുന്നുണ്ടെങ്കിൽ ഡെയിലി കുളിപ്പിക്കണം. പിന്നെ നമ്മൾ മിൽക്ക് കളക്ട് ചെയ്യുന്ന യൂട്ടൻസിൽസ്, അതുപോലെ തന്നെ മിൽക്ക് കളക്ടിങ് എക്യുപ്മെൻറ്റ്സ് ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലീൻ ചെയ്യണം. ഈ സ്ട്രെസ് ഡിറ്റക്ഷൻ, ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷൻ, പിന്നെ എന്തെങ്കിലും നമ്മൾ ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷനൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളത് ആ ഡേറ്റൊക്കെ നോട്ട് ചെയ്ത് വെക്കണ്ടേ? ഇന്ന ദിവസമാണ് ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷൻ ചെയ്തിട്ടുള്ളത്, ആ ഡേറ്റൊക്കെ നോട്ട് ചെയ്ത് വെക്കണം. ഡെയിലി എന്തെങ്കിലും ഡാറ്റ കീപ്പ് ചെയ്യണമെങ്കിൽ അത് ചെയ്ത് വെക്കണം. പിന്നെ നമ്മൾ ഈ കൊടുത്ത ഫുഡ്, വാട്ടർ ഇതൊക്കെ വേസ്റ്റ് ആവുന്നുണ്ടോ അത് നോക്കാനുണ്ട്, ബാക്കിയുണ്ടോ എന്നൊക്കെ നോക്കാനുണ്ട്. ഇതൊക്കെ എന്തിൽ വരും? ഡെയിലി റൂട്ടീനിൽ വരും. ഇനി മന്ത്ലി റൂട്ടീൻ ആണെങ്കിലോ, നമ്മുടെ ഈ ഷെഡിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഹൗസിംഗ് സിസ്റ്റത്തിൻ്റെ ചുറ്റുപാടും, ആ ഫാമിൻ്റെ ചുറ്റുപാടും സറൗണ്ടിങ്സ് ക്ലീൻ ചെയ്യണം. ഇതേതാണ്? മന്ത്ലി റൂട്ടീനാണ്. ഡെയിലി നമ്മളത് ക്ലീൻ ചെയ്തൊന്നും വരില്ല. ചുറ്റുപാടും മന്ത്ലി റൂട്ടീനിൽ വരുന്നതാണ് ചുറ്റുപാടും ക്ലീൻ ചെയ്യുക എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ എന്തെങ്കിലും എക്യുപ്മെൻറ്റോ അല്ലെങ്കിൽ മെഷീനറിയോ അല്ലെങ്കിൽ എന്തെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊക്കെ മന്ത്ലി ഒന്ന് ചെക്ക് ചെയ്യണം, അതൊക്കെ പ്രോപ്പർ വർക്കിംഗ് ആണോ. പിന്നെ യൂട്ടൻസിൽസൊക്കെ മാറ്റണമെങ്കിൽ മന്ത്ലി അത് ചെക്ക് ചെയ്തിട്ട് നമ്മളതിനെ മാറ്റണം. പിന്നെ ഓയിലിങ്ങോ ഗ്രീസിങ്ങോ ഈ മെഷീനറിക്ക് ഏതിനെങ്കിലും ആവശ്യമാണെങ്കിൽ അത് നമ്മൾ മാറ്റണം. പിന്നെ നമ്മുടെ ഈ നമ്മുടെ ഫാം ക്ലീൻ പെയിൻറ്റിങ്ങോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മന്ത്ലി അത് ചെക്ക് ചെയ്യണം. പിന്നെ ഇതിന് വെള്ളം കൊടുക്കുന്നതും ഫുഡ് കൊടുക്കുന്നതും ആ ഒരു ട്രഫ് എന്ന് പറഞ്ഞില്ലേ,
അത് പെയിൻറ്റ് ചെയ്യണം, അതുപോലെ തന്നെ അത് ക്ലീൻ ചെയ്യണം. അതൊക്കെ മന്ത്ലി റൂട്ടീനിൽ വരുന്നതാണ്. നമുക്ക് ഒരിക്കലും ഈ ഡെയിലി റൂട്ടീനിൽ നമ്മൾ പറഞ്ഞാൽ ഇപ്പം മിൽക്കിംഗ് ആയാലും നമ്മുടെ കൗവിന് എന്തെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ കാറ്റിലിന് എന്തെങ്കിലും ഡിസീസ് ഉണ്ടോയെന്നൊക്കെ നമുക്ക് മന്ത്ലി ചെക്ക് ചെയ്ത കാര്യമില്ലല്ലോ. അതൊക്കെ ഡെയിലി ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ കുറച്ച് ലോങ് ടേമിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ മന്ത്ലി റൂട്ടീനിലാണ് വെക്കുന്നത്. അതായത് സറൗണ്ടിങ് ക്ലീനിങ്ങും ഇതിപ്പോൾ പറഞ്ഞ പോലെ ഓയിലിങ്, ഗ്രീസിങ്, അതുപോലെ തന്നെ എന്തെങ്കിലും എക്യുപ്മെൻറ്റിൻ്റെ റിപ്പയറിങ് കാര്യങ്ങളൊക്കെ നമ്മൾ മന്ത്ലി ചെയ്യും. ഇനി ക്വാർട്ടർലി അല്ലെങ്കിൽ ഇയർലി എന്തൊക്കെയാണ് ചെയ്യുക? ഈ ബിൽഡിങ് നമ്മൾ ഷെഡിന് എന്തെങ്കിലും ഡാമേജൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഇയർലി ആണ് ചെക്ക് ചെയ്യുക. ഡാമേജൊക്കെ അതൊക്കെ നമ്മൾ റിപ്പയർ ചെയ്യുന്നത് ഇയർലി ആണ്. അതുപോലെ തന്നെ വാക്സിനേഷൻ കൊടുക്കാനുള്ളത്, ഡീവേമിങ്, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുള്ളത് ഇയർലി ആണ്. അതിന് വേണ്ട വാക്സിനേഷനൊക്കെ നമ്മൾ ഇയർലി മാത്രമേ കൊടുക്കാറുള്ളൂ. അപ്പോൾ ഇപ്പോൾ പറഞ്ഞത് എന്താണ്? ഡയറി ഫാം മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ വരുന്ന കുറച്ച് ടോപ്പിക്സാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. മനസ്സിലായല്ലോ? അതായത് നമ്മൾ കീപ്പ് ചെയ്തിരിക്കേണ്ട സ്റ്റാൻഡേർഡ് പ്രൊസീജിയേഴ്സാണ് ഒരു ഷെഡ് നടത്തുമ്പോൾ, ഒരു ഡയറി ഫാമിങ് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിച്ചിരിക്കണം, ഡെയിലി റൂട്ടീനിൽ എന്തൊക്കെ ഉൾപ്പെടുത്തണം, മന്ത്ലി റൂട്ടീനിൽ എന്തൊക്കെ വരും, ഇയർലി റൂട്ടീനിൽ എന്തൊക്കെ വരും. അതാണ് ഇത്രയും നേരം പറഞ്ഞത് കേട്ടോ. നെക്സ്റ്റ് ടോപ്പിക്ക് ഫീഡ് ഫോർമുലേഷൻ ആണ്. എന്താണ് ഫീഡ് ഫോർമുലേഷൻ? ഒരു ഗുഡ് ഫീഡ് എന്ന് പറയുന്നുള്ളത് എങ്ങനെയാണ്? ബാലൻസ്ഡ് പ്രോപ്പർലി വിത്ത് പ്രോട്ടീൻസ് ഉണ്ടായിരിക്കണം, കാർബോഹൈഡ്രേറ്റ്സ് ഉണ്ടായിരിക്കണം, മിനറൽസ്, വിറ്റാമിൻസ്, ഫാറ്റ്സ്. ഇതൊക്കെയാണ് പ്രോട്ടീൻ, കാർബോഹൈഡ്രേറ്റ്, ഫാറ്റ്, മിനറൽ, വിറ്റാമിൻ. ഇതൊക്കെ ഉൾപ്പെടുന്ന ഒരു ഫീഡായിരിക്കണം നമ്മൾ നമ്മുടെ കൗവിന് അല്ലെങ്കിൽ നമ്മുടെ കാറ്റലിന് കൊടുക്കേണ്ടത്. അല്ല, ഇപ്പം നമ്മുടെ ഒരു ബാലൻസ്ഡ് ഡയറ്റ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മുടെ കേസിലായാലും നമ്മൾ ഈ പ്രോട്ടീൻ ഇൻക്ലൂഡ് ചെയ്യും, അതുപോലെ തന്നെ വിറ്റാമിൻസ്, മിനറൽസ് ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നില്ലേ? അതുപോലെ തന്നെ കാറ്റൽസിൻ്റെ കേസിൽ ഒരു ബാലൻസ്ഡ് ഫീഡിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. പ്രോട്ടീൻസ്, കാർബോഹൈഡ്രേറ്റ്സ്, വിറ്റാമിൻസ്, ഫാറ്റ്സ്, മിനറൽസ് എന്നൊക്കെ പറയുന്നത്. ഈ ഫീഡിനെ നമ്മൾ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്രൂഡ് ഫൈബർ എത്രയുണ്ട്, കണ്ടൻറ്റ് ഓഫ് അല്ലെങ്കിൽ പെർസെൻറ്റേജ് ഓഫ് ക്രൂഡ് ഫൈബർ, അതുപോലെ തന്നെ ടോട്ടൽ ഡൈജസ്റ്റബിൾ ന്യൂട്രിയൻസ്, ക്രൂഡ് പ്രോട്ടീൻ. ഏതിൻ്റെയൊക്കെ പെർസെൻറ്റേജ് വെച്ചിട്ടാണ് ക്രൂഡ് ഫൈബർ, ക്രൂഡ് പ്രോട്ടീൻ, അതുപോലെ തന്നെ ടോട്ടൽ ഡൈജസ്റ്റബിൾ ന്യൂട്രിയൻസ്. ക്രൂഡ് ഫൈബർ CF എന്ന് രേഖപ്പെടുത്തും, ക്രൂഡ് പ്രോട്ടീൻ CP, ടോട്ടൽ ഡൈജസ്റ്റബിൾ ന്യൂട്രിയൻസ് TDN. അപ്പോൾ ഇതിൻ്റെയും മൂന്നിൻ്റെയും അവൈലബിലിറ്റി എത്ര പെർസെൻറ്റേജ് നമ്മുടെ ഫീഡിലുണ്ട് അത് വെച്ചിട്ട് നമ്മൾ എന്തിനെ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്? ഫീഡ് സ്റ്റഫിനെ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മളെ ഫുഡിലായാലും നമ്മൾ ഫൈബർ ഇൻക്ലൂഡ് ചെയ്യണം എന്ന് പറയാറുണ്ടല്ലോ അല്ലേ? എന്തിനാണ്? നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റമൊക്കെ എന്തെങ്കിലും ക്ലീനായി കിട്ടാനും നല്ല സ്മൂത്ത് ഡൈജഷനൊക്കെ വേണ്ടിയിട്ടാണ് എന്തിനാണ് നമ്മൾ ഫൈബർ ഉൾപ്പെടുത്താൻ പറയുന്നുള്ളത്. അപ്പോൾ ഈ കാറ്റിൽസിൻ്റെ കേസിലായാലും അവർക്ക് ഈ ഫുഡിലൂടെ പ്രശ്നങ്ങളൊന്നും വരാൻ പാടില്ല. അതായത് ഫുഡ് കഴിച്ചിട്ട് അത് ഫൈബേഴ്സൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് അവർക്ക് വയറിനൊന്നും ഒരു കുഴപ്പമില്ലാണ്ട് ഉണ്ടെങ്കിൽ മാത്രമല്ലേ, ഹെൽത്തിയായി നിന്നാൽ മാത്രമല്ലേ നമുക്ക് മിൽക്ക് പ്രൊഡക്ഷൻ കൂടുള്ളൂ. അപ്പോൾ നമ്മുടെ മെയിൻ ഒബ്ജക്റ്റീവ് എന്താണ്? മിൽക്ക് പ്രൊഡക്ഷൻ കൂട്ടുക എന്നാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ ഫീഡ് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഈ മിൽക്ക് പ്രൊഡക്ഷൻ ഇപ്പോൾ എത്രയാണ് അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് വേണം നമ്മൾ ഫീഡ് കൊടുക്കാൻ. അതായത് ഇപ്പോൾ മിൽക്ക് നമുക്ക് ചെറിയ വിലക്ക് മാത്രമേ മിൽക്ക് കിട്ടുന്നുള്ളൂ. മിൽക്കിൻ്റെ ഉൽപ്പാദനം കുറവാണ്. കുറേ എമൗണ്ട് വെച്ചിട്ട് നമ്മൾ കുറേ പൈസ ഇട്ടിട്ട് ഫീഡ് കൊടുത്തിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ എക്കണോമിക്കലി ആയിട്ടുള്ള ഫീഡായിരിക്കണം നമ്മൾ കൊടുക്കുന്നത്. അതായത് അവയ്ക്ക് വയറ് നിറയും വേണം, അവർക്ക് വർക്ക് ചെയ്യാനുള്ള, അവർക്ക് ഫുൾ ടൈം ഹെൽത്തിയായി നിൽക്കാൻ പറ്റുന്ന ഡൈജസ്റ്റബിൾ ആയിട്ടുള്ള ഫീഡായിരിക്കണം കൊടുക്കേണ്ടത്. ഇനി നമുക്ക് ഫീഡിൻ്റെ ക്ലാസിഫിക്കേഷനിലോട്ട് പോകാം. മെയിനായിട്ട് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഒന്നാമത്തത് ഫോറേജ് അല്ലെങ്കിൽ റഫേജസ് എന്ന് പറയും. എന്താണ്? ഫോറേജസ് അല്ലെങ്കിൽ റഫേജസ് എന്ന് പറയും. രണ്ടാമത്തെയാണ് കോൺസെൻട്രേറ്റ്സ്. ഈ ഫോറേജസ് അല്ലെങ്കിൽ റഫേജസിൻ്റെ കേസിൽ നമ്മുടെ CF ഉണ്ടല്ലോ, അതായത് ക്രൂഡ് ഫൈബർ 18%-നേക്കാളും മേലെ ആയിരിക്കണം. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. 18%-നേക്കാളും മേലെ ആയിരിക്കണം ക്രൂഡ് ഫൈബർ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞ TDN ഉണ്ടല്ലോ, ടോട്ടൽ ഡൈജസ്റ്റബിൾ ന്യൂട്രിയൻറ്റ്, അത് 60%-നേക്കാളും കുറവായിരിക്കണം. ടോട്ടൽ ഡൈജസ്റ്റബിൾ ന്യൂട്രിയൻറ്റ് 60% കേട്ടോ, 60%-നേക്കാളും കുറവായിരിക്കണം. CF 18%-നേക്കാളും കൂടുതലായിരിക്കണം. ഈ ഫൊറേജ് അല്ലെങ്കിൽ റഫേജസിൽ ഈ പറയുന്ന പുല്ല് അല്ലെങ്കിൽ നെല്ല് ഹാർവെസ്റ്റിംഗ് കഴിഞ്ഞ പാടുണ്ടാവുന്ന ആ നെല്ലുണ്ടല്ലോ, ഡ്രൈ ചെയ്ത ഫോമിൽ നമ്മൾ കൊടുക്കാറുണ്ട്. അത് നമ്മുടെ ഈ ഫൊറേജസ് അല്ലെങ്കിൽ റഫേജസിന് 2 ഫോമുണ്ട്, വെറ്റ്, ഡ്രൈ. വെറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പറഞ്ഞ പോലെ പുല്ല് ഫ്രഷ് ആയിട്ട് നമ്മൾ കൊണ്ട് കൊടുക്കുന്നത്, അതിനാണ് വെറ്റ് എന്ന് പറയാം. ഡ്രൈ എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നെല്ല് നമ്മൾ അവസാനം വീറ്റ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഹാർവെസ്റ്റിംഗ് കഴിഞ്ഞ പാട് ആ പുല്ലിനെ ഉണക്കിയെടുത്ത് നമ്മൾ കൊടുക്കൂലേ, അതിനെയാണ് ഡ്രൈ ഫോമിൽ പറയാം. അപ്പോൾ ഡ്രൈ ഫോമിൽ മോയ്സ്ചർ കണ്ടൻറ്റ് 10-15% ആണ്. വെറ്റാണെങ്കിൽ മോയ്സ്ചർ കണ്ടൻറ്റ് 60-90% ആണ്. മനസ്സിലായില്ലേ?
നമ്മുടെ ഫീഡിന് ഫൊറേജ്, റഫേജ് എന്ന് പറഞ്ഞു. 2 ടൈപ്പ് ഉണ്ട്, ഫൊറേജ്, റഫേജ് അല്ലെങ്കിൽ കോൺസെൻട്രേറ്റ്. ഫൊറേജിനകത്ത് തന്നെ വെറ്റായിട്ടും കൊടുക്കാം, ഡ്രൈ ആയിട്ടും കൊടുക്കാം. ഡ്രൈ ആയിട്ടാണെങ്കിൽ ഹസ്ക് കൊടുക്കാം, ഹേ, സ്ട്രോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഡ്രൈ ആണ്. വെറ്റാണെങ്കിൽ നമ്മളിപ്പോൾ പറഞ്ഞ പോലെ പുല്ലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. ഇനി നെക്സ്റ്റ് ടൈപ്പാണ് കോൺസെൻട്രേറ്റ്. നമ്മൾ ഫൊറേജിൽ കണ്ടീഷൻ പറഞ്ഞില്ലേ, അതായത് CF ഫൈബർ എത്രയായിരിക്കണം, 18% കൂടുതലായിരിക്കണം, TDN എന്ന് പറയുന്നത് 60% കുറവായിരിക്കണം. ഇവിടെ നേരെ തിരിച്ചാണ്. CF എന്ന് പറയുന്നത് 18%-നേക്കാളും കുറവായിരിക്കണം, TDN എന്ന് പറയുന്നത് 60%-നേക്കാളും കൂടുതലായിരിക്കണം. ഈ കോൺസെൻട്രേറ്റിനെ തന്നെ നമുക്ക് 3ആയി തിരിക്കാം. ഏതൊക്കെയാണ്? എനർജി റിച്ച് ഉണ്ട്, പ്രോട്ടീൻ റിച്ച് ഉണ്ട്, വിറ്റാമിൻസ് ആൻഡ് മിനറൽസ് ഉണ്ട്. എനർജി റിച്ച്, പ്രോട്ടീൻ റിച്ച്, വിറ്റാമിൻസ് ആൻഡ് മിനറൽസ്. എനർജി റിച്ച് ആണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ക്രൂഡ് പ്രോട്ടീൻ ഉണ്ടല്ലോ, ആ ക്രൂഡ് പ്രോട്ടീൻ 18%-നേക്കാളും കുറവായിരിക്കണം. എനർജി റിച്ചിൽ ക്രൂഡ് പ്രോട്ടീൻ 18%-നേക്കാളും കുറവായിരിക്കണം. പ്രോട്ടീൻ റിച്ചിൽ 18%-നേക്കാളും കൂടുതലായിരിക്കണം. പിന്നെ ഉള്ളത് വിറ്റാമിൻസ് ആൻഡ് മിനറൽസ് ആണ്. ഈ എനർജി റിച്ചിൽ നമ്മൾ കൊടുക്കുന്ന സാധനങ്ങളാണ് എന്ത്? മൊളാസസ്, ഗ്രെയിൻസ്, അതുപോലെ തന്നെ അഗ്രോ ഇൻഡസ്ട്രി ബൈ പ്രൊഡക്ട്സ്. ഏതൊക്കെയാണ്? ഗ്രെയിൻസ്, മൊളാസസ്, അഗ്രോ ഇൻഡസ്ട്രി ബൈ പ്രൊഡക്ട്സ്. ഇനി പ്രോട്ടീൻ റിച്ച് ആണെങ്കിലോ? പ്രോട്ടീൻ റിച്ച് ആണെങ്കിൽ കോട്ടൺ സീഡ് കേക്ക്, സോയ്ബീൻ കേക്ക്, മസ്റ്റാർഡ് കേക്ക് പ്ലാന്റ് സോഴ്സ് ആണ് കേട്ടോ. അതായത് ഇപ്പോൾ നമ്മൾ മസ്റ്റാർഡ് ഓയിൽ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ വേസ്റ്റ് പ്രൊഡക്റ്റ് ഉണ്ടല്ലോ, അതിനാണ് മസ്റ്റാർഡ് കേക്ക്. അതിനെയാണ് നമ്മൾ സോയ്ബീൻ കേക്ക് എന്ന് പറയുക. പിന്നെ കോട്ടൺ സീഡ് കേക്ക്, ഇതൊക്കെയാണ് ഇത് പ്രോട്ടീൻ റിച്ച് പ്രോഡക്ട്സ്. എനർജി റിച്ച് ആണെങ്കിൽ ഗ്രെയിൻസ്, മൊളാസസ്, അഗ്രോ ഇൻഡസ്ട്രി ബൈ പ്രൊഡക്ട്സ്. പിന്നെ അതുപോലെ തന്നെ പ്രോട്ടീൻ റിച്ചിൽ ഇപ്പം ഞാൻ പറഞ്ഞത് നമ്മുടെ മസ്റ്റാർഡ് കേക്കും കോട്ടൺ സീഡ് കേക്ക്, സോയ്ബീൻ കേക്കൊക്കെ പ്ലാന്റ് സോഴ്സ് ആണ്. ആനിമൽ സോഴ്സായിട്ട് നമ്മൾ ഏതൊക്കെ യൂസ് ചെയ്യാറുണ്ട്? ഫിഷ്, മീറ്റ്, ഇതൊക്കെ സാധനങ്ങൾ ആനിമൽ സോഴ്സായിട്ട് നമ്മൾ അതിനകത്തേക്ക് ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്. ഡയറക്റ്റ് ഫിഷ് അല്ല, ചിലപ്പോൾ അതിനെ ഡ്രൈ ചെയ്ത് പൗഡറൊക്കെ ആക്കിയിട്ടായിരിക്കും യൂസ് ചെയ്യുന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഫീഡ് സ്റ്റഫ് മെയിനായിട്ട് 2 ടൈപ്സ് ആണ്, ഫൊറേജ് അല്ലെങ്കിൽ റഫേജ്, അതുപോലെ തന്നെ കോൺസെൻട്രേറ്റ്. അതിൻ്റെ കണ്ടീഷൻ പറഞ്ഞു, ഫൊറേജിൽ ഫൈബറാണ് കൂടുതൽ വേണ്ടത്, അതായത് 18%-നേക്കാളും കൂടുതൽ ഫൈബർ വേണം. കോൺസെൻട്രേറ്റിൽ ന്യൂട്രിയൻസ് ആണ് കൂടുതൽ വേണ്ടത്. ഈ ഫൊറേജ് തന്നെ ഡ്രൈ ഉണ്ട്, വെറ്റ് ഉണ്ട്. പിന്നെ കോൺസെൻട്രേറ്റിനകത്ത് എനർജി റിച്ച് ഉണ്ട്, പ്രോട്ടീൻ റിച്ച് ഉണ്ട്, വിറ്റാമിൻസ് ആൻഡ് മിനറൽസ് ഉണ്ട്. ഇത്രയാണ് ഫീഡ് സ്റ്റഫിൻ്റെ ക്ലാസിഫിക്കേഷനിൽ വരുന്നുള്ളത്. ഇനി ഗുഡ് ഫീഡ് എന്ന് നമുക്ക് പറയണമെങ്കിൽ അതിന് ചില ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ട്. എന്താണ്? എക്കണോമിക്കലായിരിക്കണം, ഫ്രീ ഫ്രം ടോക്സിൻസ് ആയിരിക്കണം, ക്ലീൻ ആൻഡ് ഫ്രഷ് ആയിരിക്കണം, ബാലൻസ്ഡ് വിത്ത് ഓൾ ദ ന്യൂട്രിയൻസ്, ബൾക്കി ആയിരിക്കണം, പിന്നെ റെഗുലാരിറ്റി, പാലറ്റബിൾ. മനസ്സിലായോ? ഇതൊക്കെയാണ് ഒരു ഗുഡ് ഫീഡ് സ്റ്റഫിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറയുന്നുള്ളത്. ഒരു ഫീഡിൻ്റെ ക്വാളിറ്റി നമ്മൾ ചെക്ക് ചെയ്യണമെങ്കിൽ അതിനകത്ത് എത്ര ഫൈബർ ഉണ്ട്, അതുപോലെ തന്നെ എത്ര പ്രോട്ടീൻ ഉണ്ട്. നമ്മൾ പറഞ്ഞ ക്രൂഡ് പ്രോട്ടീൻ, ക്രൂഡ് ഫൈബർ, അതുപോലെ തന്നെ ഈത്തർ എക്സ്ട്രാക്റ്റ്, ഇ എന്ന് പറയും, ക്യാപിറ്റൽ ലെറ്റർ ഈത്തർ എക്സ്ട്രാക്റ്റ്, എത്ര വാട്ടർ കണ്ടൻറ് ഉണ്ട്, എത്ര ആഷ് കണ്ടൻറ് ഉണ്ട്, എത്ര നൈട്രജൻ ഫ്രീ എക്സ്ട്രാക്റ്റ് ഉണ്ട്. നൈട്രജൻ ഫ്രീ എക്സ്ട്രാക്റ്റ് അതിനെ നമ്മൾ NFE എന്ന് പറയും. അപ്പോൾ ഇതിൻ്റെയൊക്കെ മെഷർമെൻറ്റ് നോക്കിയിട്ടാണ് നമ്മൾ ഫീഡിൻ്റെ ക്വാളിറ്റി പറയുന്നുള്ളത്. പിന്നെ ഡ്രൈ മാറ്റർ ഉണ്ടല്ലോ നമ്മുടെ ഫീഡിൻ്റെ, ചിലപ്പോൾ ഓർഗാനിക് ആയിരിക്കാം, ഇനോർഗാനിക് ആയിരിക്കാം. അതിനകത്ത് ഞാനിപ്പോൾ പറഞ്ഞ ആഷ് ഉണ്ടല്ലോ, ആഷ് എന്ന് പറയുന്നത് ഇനോർഗാനിക് ആണ്. പ്യുവർ ആഷ് അല്ലെങ്കിൽ ഓർഗാനിക് റെസിഡ്യൂ, ഇതിനെയാണ് നമ്മൾ ഇനോർഗാനിക് മാറ്ററായിട്ട് പറയുന്നുള്ളത്. ഓർഗാനിക് മാറ്റേഴ്സിൽ പറയുന്നുള്ളതാണ് ക്രൂഡ് പ്രോട്ടീനും, ഈത്തർ എക്സ്ട്രാക്റ്റും, നൈട്രജൻ ഫ്രീ എക്സ്ട്രാക്റ്റും, ക്രൂഡ് ഫൈബറൊക്കെ. അതൊക്കെ ഏതാണ്? ഓർഗാനിക് ആണ്. ഇനോർഗാനിക് ഏതാണ്? ക്രൂഡ് ആഷ്. ഇതിനകത്ത് നമ്മുടെ ഈത്തർ എക്സ്ട്രാക്റ്റും നൈട്രജൻ ഫ്രീ എക്സ്ട്രാക്റ്റും സോഴ്സ് ഓഫ് എനർജിയാണ്. എനർജിയുടെ സോഴ്സാണ് ഏത്? ഈത്തർ എക്സ്ട്രാക്റ്റും നൈട്രജൻ ഫ്രീ എക്സ്ട്രാക്റ്റും. അതുപോലെ തന്നെ സോഴ്സ് ഓഫ് എനർജി ആൻഡ് പ്രോട്ടീൻ ആണ് ഏത്? ക്രൂഡ് പ്രോട്ടീൻ വരുന്നുള്ളത്. സോഴ്സ് ഓഫ് എനർജി ആൻഡ് പ്രോട്ടീൻ. അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, എല്ലാ കാറ്റൽസിനും അല്ലെങ്കിൽ എല്ലാ ആനിമൽസിൻ്റെയും ഫുഡ് റിക്വയർമെൻറ്റ് സെയിം ആയിരിക്കണം എന്നില്ല. ഇപ്പോൾ ലാക്ടേറ്റിംഗ് ആയിട്ടുള്ള കൗസ് അല്ലെങ്കിൽ ലാക്ടേറ്റിംഗ് ആയിട്ടുള്ള ആനിമൽസിന് എനർജി കൂടുതൽ ആവശ്യമാണ് അല്ലേ? അതുപോലെ തന്നെ എക്സോട്ടിക് അല്ലെങ്കിൽ ക്രോസ് ബ്രീഡ് അവർക്കൊക്കെ ചിലപ്പോൾ എനർജി കൂടുതൽ ആവശ്യമായിരിക്കും. നമ്മുടെ ഇൻഡിജീനിയസ് ബ്രീഡിനേക്കാളും എനർജി ആവശ്യമുള്ള ബ്രീഡ്സും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ പശുക്കിടാവ് അല്ലേ, യങ് ആയിട്ടുള്ള നമ്മുടെ ആനിമൽസിന് എനർജി റിക്വയർമെൻറ്റ് ലെസ് ആയിരിക്കും ദാൻ അഡൾട്ട് കൗസ്. അഡൾട്ടിനേക്കാളും യങ് ആയിട്ടുള്ള കാഫിനൊക്കെ
എനർജി റിക്വയർമെൻറ്റ് ലെസ് ആയിരിക്കും. അത് മനസ്സിലാക്കി വെക്കണേ. ഇനി നമ്മൾ നേരത്തെ TDN എന്ന് പറഞ്ഞില്ലേ, ടോട്ടൽ ഡൈജസ്റ്റബിൾ ന്യൂട്രിയൻസ് എന്ന് പറഞ്ഞില്ലേ, അത് നമ്മുടെ ഒരു ഫീഡിൽ എത്ര പ്രൊപ്പോർഷനാണ് TDN എന്ന് നമ്മളെങ്ങനെ കണ്ടുപിടിക്കുക? അതിനകത്തുള്ള ക്രൂഡ് പ്രോട്ടീൻ, ക്രൂഡ് ഫൈബർ, ഈത്തർ എക്സ്ട്രാക്റ്റ്, നൈട്രജൻ ഫ്രീ എക്സ്ട്രാക്റ്റ്, ഇതിൻ്റെയൊക്കെ ആഡ് ചെയ്യണം നമ്മൾ. ഡൈജസ്റ്റബിൾ ആയിട്ടുള്ള ക്രൂഡ് ഫൈബർ മൊത്തം ഡൈജസ്റ്റബിൾ ആവണമെന്നില്ല, ക്രൂഡ് പ്രോട്ടീൻ മൊത്തം ഡൈജസ്റ്റബിൾ ആവണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഡൈജസ്റ്റബിൾ ആയിട്ടുള്ള ക്രൂഡ് ഫൈബറിൻ്റെ പെർസെൻറ്റേജ്, അതുപോലെ തന്നെ ഡൈജസ്റ്റബിൾ ആയിട്ടുള്ള ക്രൂഡ് പ്രോട്ടീൻ്റെ പെർസെൻറ്റേജ്, ഡൈജസ്റ്റബിൾ ആയിട്ടുള്ള ഈത്തർ എക്സ്ട്രാക്റ്റിൻ്റെ പെർസെൻറ്റേജ്, പിന്നെ ഡൈജസ്റ്റബിൾ ആയിട്ടുള്ള നൈട്രജൻ ഫീഡ് എക്സ്ട്രാക്റ്റ് അതിൻ്റെ പെർസെൻറ്റേജ്, നൈട്രജൻ ഫ്രീ എക്സ്ട്രാക്റ്റിൻ്റെ പെർസെൻറ്റേജ്, ഇതൊക്കെ കൂട്ടുമ്പോഴാണ് നമുക്ക് TDN എന്ന് കിട്ടുന്നുള്ളത്. അപ്പോൾ ഫീഡ് ഫോർമുലേഷനിൽ ഇത്രയും നമുക്ക് പറഞ്ഞാൽ മതി, മനസ്സിലാക്കിയാൽ മതി. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്ട്രാ എവിടെയെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്യുമ്പോൾ, മോഡൽ ക്വസ്റ്റ്യൻസ് നോക്കുമ്പോൾ അതിനകത്ത് പറഞ്ഞുതരാം കേട്ടോ. എവിടെയെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയണേ. ഇനി നമ്മൾ ഇതിനകത്ത് എന്താ കാണുന്നുള്ളത്? ഫോഡർ എന്ന് പറയുന്നുള്ളൊരു ടോപ്പിക് കാണുന്നുണ്ടല്ലേ. എന്താണ് ഫോഡർ എന്ന് പറയുന്നുള്ള ഒരു ടോപ്പിക്? അതാണ് എടുക്കാൻ പോകുന്നുള്ളത്. ഈ ഫോഡർ എന്ന് വെച്ചാൽ എന്താണ്? ദീസ് ആർ ദ എസെൻഷ്യൽ ആൻഡ് ചീപ്പസ്റ്റ് സോഴ്സ് ഓഫ് ഫീഡ് ഫോർ ദ റുമിനൻസ്. എസെൻഷ്യലും ആണ്, അതുപോലെ തന്നെ ചീപ്പസ്റ്റ് സോഴ്സാണ്. ഈ ഫോഡർ എന്ന് വെച്ചാൽ എന്താണെന്ന് എല്ലാവർക്കും അറിയുന്നുണ്ടാവുമല്ലോ അല്ലേ. നമ്മളെന്തെന്നാ ഈ പശുക്കൾക്ക് അല്ലെങ്കിൽ നമ്മുടെ കാറ്റിൽസിന് കൊടുക്കാൻ വേണ്ടി മാത്രം നമ്മൾ ഗ്രോ ചെയ്യുന്ന ക്രോപ്സിനെയാണ് നമ്മൾ എന്ത് പറയുന്നുള്ളത്? ഫോഡർ എന്ന് പറയുന്നുള്ളത്. വേണമെങ്കിൽ ഡെഫിനിഷൻ നോക്കിക്കോ. ഫോഡർ ഇൻക്ലൂഡ് ക്രോപ്സ് ദാറ്റ് ആർ ഗ്രോൺ, ഹാർവെസ്റ്റഡ് ആൻഡ് പ്രോസസ്ഡ് ടു ബി യൂസ്ഡ് ആസ് ഫീഡ് ഫോർ ഫാം ആനിമൽസ്. ഈ ഫാം ആനിമൽസിൻ്റെ ഫുഡിന് വേണ്ടി നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഗ്രോ ചെയ്യുന്ന ക്രോപ്സിനെയാണ് നമ്മൾ ഫോഡർ എന്ന് പറയുന്നത്. ഈ ഫോഡർ എന്ന് പറയുന്നത് നമുക്ക് ഡയറക്റ്റ്ലി ആനിമൽസിന് കൊടുക്കാം, അല്ലെങ്കിൽ അതിനെ നമുക്ക് ഡ്രൈ ചെയ്തിട്ട് ഫ്യൂച്ചറിലേക്ക് പ്രിസർവ് ചെയ്ത് വെക്കുകയും ചെയ്യാം. ഒന്നെങ്കിൽ അപ്പം തന്നെ ഫ്രഷ് ആയിട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ, അല്ലെങ്കിൽ നമുക്കതിനെ പ്രിസർവ് ചെയ്ത് വെക്കാൻ പറ്റും ഡ്രൈ ഫോമിലോ മറ്റോ. അതുപോലെ തന്നെ ഈ ഫോഡർ എന്ന് പറയുന്നത് ന്യൂട്രിയൻ റിച്ച് ആണ്, റിച്ച് ഇൻ ന്യൂട്രിയൻസ്. ആൻഡ് ദ ഫീഡിങ് ഫോഡർ ക്രോപ്സ് കീപ്സ് ആൻ ആനിമൽ ഹെൽത്തി ആൻഡ് ആഡ്സ് ടു ഇറ്റ്സ് പ്രൊഡക്ടിവിറ്റി. ഒരു ഫോഡർ കൊടുക്കുന്ന ഒരു ആനിമൽ എപ്പോഴും ഹെൽത്തി ആയിരിക്കും, അതുപോലെ തന്നെ അതിൻ്റെ പ്രൊഡക്ടിവിറ്റി കൂട്ടാനും നമുക്ക് ഈ ഫോഡറിനെ കൊണ്ട് സാധിക്കും. ഇപ്പോൾ എല്ലാവരും നമ്മൾ കടയിൽ നിന്നല്ലേ കാലിത്തീറ്റ വാങ്ങിക്കുന്നത്, അല്ലെങ്കിൽ പശുവിനോ അല്ലെങ്കിൽ നമ്മൾ കാറ്റൽസിന് കൊടുക്കേണ്ട ഫുഡ് കടയിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഫോഡർ കൾട്ടിവേറ്റ് ചെയ്യാനുള്ള ലാൻഡൊന്നും ഇല്ല. നമ്മുടെ പച്ചക്കറി കൃഷി ചെയ്യാൻ തന്നെ ആർക്കും ലാൻഡില്ല. അപ്പോൾ പിന്നെ ആരെങ്കിലും ഈ ഫോഡറൊക്കെ കൃഷി ചെയ്യുമോ? കുറവല്ലേ. അപ്പോൾ ഈ ലാൻഡ് അവൈലബിലിറ്റി എന്ന് പറയുന്നത് ഡേ ബൈ ഡേ കുറഞ്ഞു വരികയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ ഡിപ്പെൻഡൻസി കുറഞ്ഞു വരികയാണ്. അപ്പോൾ ഇതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ IGFRI ഝാൻസിയിലാണ്. IGFRIൻ്റെ ഫുൾ ഫോം ഇന്ത്യൻ ഗ്രാസ്ലാൻഡ് ആൻഡ് ഫോഡർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്. ഇന്ത്യൻ ഗ്രാസ്ലാൻഡ് ആൻഡ് ഫോഡർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഝാൻസിയിലാണ്. ഇറ്റ്സ് എ പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ഫോറേജ് റിസോഴ്സസ് ഡെവലപ്മെൻറ്റ്. ഇതുപോലത്തുള്ള ഫോറേജ് റിസോഴ്സ് ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ഏഷ്യയിലെ തന്നെ ഒരു നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഈ IGFRI എന്ന് പറയുന്നുള്ളത്. ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്താ ചെയ്യുന്നുള്ളത്? ഇറ്റ് ഹാസ് ഡെവലപ്ഡ് സെവറൽ ടെക്നോളജീസ് ഫോർ മാക്സിമൈസിങ് ഫോഡർ ഈൽഡ് ആൻഡ് ഫോഡർ സീഡ് പ്രൊഡക്ഷൻ. ഫോഡറിൻ്റെ ഈൽഡ് കൂട്ടാനും അതുപോലെ തന്നെ ഫോഡറിൻ്റെ സീഡ് പ്രൊഡക്ഷനും വേണ്ടിയിട്ട് ധാരാളം ടെക്നോളജീസ് ഡെവലപ്പ് ചെയ്ത ഇൻസ്റ്റിറ്റ്യൂട്ട് കൂടിയാണ് ഇത്. ഇന്ത്യയിൽ പ്രധാനമായിട്ടും ഈ ഫോഡർ ക്രോപ്സിനെ നമ്മൾ ഖാരിഫ് ക്രോപ്സ്, റാബി ക്രോപ്സ്, സെയ്ദ് ക്രോപ്സ് എന്നൊക്കെ പറഞ്ഞ് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും അറിയാത്തവരുണ്ടാവില്ലല്ലോ. ഖാരിഫ്, റാബി ഏതൊക്കെയാണ് അതിൻ്റെ അണ്ടറിൽ വരുന്നത് അത് നിങ്ങൾ നോക്കി വെക്കണേ. ഖാരിഫ് ക്രോപ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ റെയിനി സീസണിലാണ്, അതായത് ജൂൺ തൊട്ട് സെപ്റ്റംബർ വരെയാണ്. ജൂൺ തൊട്ട് സെപ്റ്റംബർ വരെ നമ്മൾ ബജ്ര, മെയ്സ്, ജോവർ അതൊക്കെ അതിനകത്ത് വരും, ഖാരിഫിൻ്റെ അടുത്ത് വരും. റാബി ആകുമ്പോൾ ഒക്ടോബർ തൊട്ട് മാർച്ച് വരെയാണ്. അതിനകത്ത് ഏതൊക്കെ സീഡ് ക്രോപ്സ് വരുന്നു നിങ്ങൾ തന്നെ നോക്കണേ. പിന്നെ സെയ്ദ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏപ്രിൽ തൊട്ട് ജൂൺ വരെയാണ്. ജൂൺ ടു സെപ്റ്റംബർ ഖാരിഫ്, ഒക്ടോബർ ടു മാർച്ച് റാബി, പിന്നെ സെയ്ദ് ആണെങ്കിൽ ഏപ്രിൽ ടു ജൂൺ. ഇനി ഫോഡർ ക്രോപ്സിൻ്റെ ക്ലാസിഫിക്കേഷൻ പറയുകയാണെങ്കിൽ ലെഗുമിനസ് ക്രോപ്സ് എന്നും നോൺ ലെഗുമിനസ് ക്രോപ്സ് എന്നും പറഞ്ഞ് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ലെഗുമിനസ് ക്രോപ്സ് നമുക്കറിയാം അല്ലേ, നമ്മുടെ പീ പ്ലാന്റ് ഒക്കെ ലെഗുമിനസ് പ്ലാന്റ്സ് ആണ്. അപ്പോൾ അതിൻ്റെ ഇമ്പോർട്ടൻ്റ് എന്താണ്? ഹൈ പ്രോട്ടീൻ കണ്ടൻ്റ് ആണ്. ലെഗുമിനസ് എന്ന് വെച്ചാൽ ഹൈ പ്രോട്ടീൻ കണ്ടൻ്റ് ആണ്. നോൺ ലെഗുമിനസ് എന്ന് വെച്ചാൽ ആവറേജ് പ്രോട്ടീൻ കണ്ടൻ്റ് ആണ്. ആവറേജ് എന്ന് പറയുമ്പോൾ 0.7 to 1.5%. 0.7 to 1.5% ആണ് നോൺ ലെഗുമിനസ് പ്ലാന്റ്സിൽ പ്രോട്ടീൻ കണ്ടൻറ്റ്. 2 to 2.5% ആണ് ലെഗുമിനസ് പ്ലാന്റ്സിൽ. 2 to 2.5% ആണ് ലെഗുമിനസ് പ്ലാന്റ്സിൻ്റെ
പ്രോട്ടീൻ കണ്ടൻറ്റ്. ഈ ഫോഡർ ക്രോപ്സിന് നമ്മൾ എപ്പോഴാണ് ഹാർവെസ്റ്റ് ചെയ്യുക? നമ്മളതിനെ ഗ്രോ ചെയ്തിട്ട് ഹാർവെസ്റ്റ് ചെയ്യേണ്ട ടൈം എന്ന് വെച്ചാൽ അതിന് മാക്സിമം ബയോമാസ് കിട്ടണം. നമ്മുടെ കാറ്റലിന് ഫുഡായിട്ടല്ലേ കൊടുക്കുന്നുള്ളത്. അപ്പോൾ അവർക്ക് മാക്സിമം ബയോമാസ് ബൾക്കി ആയിരിക്കണം. അപ്പോൾ മാക്സിമം ബയോമാസ് കിട്ടുന്ന ആ ഒരു ടൈം എത്തുമ്പോഴാണ്, ആ ഒരു സ്റ്റേജ് എത്തുമ്പോഴാണ് നമ്മൾ ഈ ഫോഡറിനെ ഹാർവെസ്റ്റ് ചെയ്യുന്നുള്ളത്. ഹാർവെസ്റ്റ് ചെയ്യുന്നത് യങ്ങർ സ്റ്റേജിലാണെങ്കിൽ, ഒരു യങ് സ്റ്റേജിലാണ് ഹാർവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ പ്രോട്ടീൻ കണ്ടൻറ്റ് കൂടുതലായിരിക്കും, പക്ഷേ ബയോമാസ് കുറവായിരിക്കും. പക്ഷേ നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യുന്നത് നല്ല ബയോമാസുള്ള സമയത്താണെങ്കിൽ പ്രോട്ടീൻ കണ്ടൻറ്റും അതിന് ആവശ്യത്തിനുള്ളത് കിട്ടും, ബയോമാസും കിട്ടും. പിന്നെ അതുപോലെ തന്നെ ചില പ്ലാന്റ്സിൽ ലൈക്ക് ഏതായിരുന്നു ഇപ്പം സോർഗം എന്ന് പറയുന്ന പ്ലാന്റ്സിൽ ആൻറ്റി ന്യൂട്രീഷണൽ ഫാക്ടേഴ്സ് ഉണ്ടാവും. ഏതാണ്? യങ് സ്റ്റേജിൽ എന്തുണ്ടാവും? ആൻറ്റി ന്യൂട്രീഷണൽ ഫാക്ടേഴ്സ് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെയൊക്കെ പ്രസൻസ് അത് യങ് സ്റ്റേജിൽ നിന്ന് മാറി ഒരു മെച്ചർ സ്റ്റേജിലേക്ക് എത്തുമ്പോൾ അതൊക്കെ പോവും. ആ സമയത്താണ് അതിനെ ഹാർവെസ്റ്റ് ചെയ്യുക. അതൊക്കെ കൊണ്ടാണ് യങ് സ്റ്റേജിൽ ഹാർവെസ്റ്റ് ചെയ്യാത്തത്. ഈ ഹാർവെസ്റ്റിംഗ് എന്ന് പറയുന്നുള്ളത് മാനുവലായിട്ട് ചെയ്യാം, അതുപോലെ തന്നെ മെക്കാനിക്കലായിട്ടും ചെയ്യാം. എന്താണ്? മാനുവലായിട്ടും ചെയ്യാം, മെക്കാനിക്കലായിട്ടും ചെയ്യാം. മെക്കാനിക്കൽ എന്ന് പറയുമ്പോൾ ഇപ്പോൾ കുറേ മെഷീൻസൊക്കെ ഉണ്ടല്ലോ, ട്രാക്ടർ അറ്റാച്ച് ചെയ്തിട്ടുള്ള അങ്ങനത്തെ മെഷീൻസൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിനെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ മെക്കാനിക്കൽ എന്ന് പറയും. മാനുവൽ എന്ന് പറയുമ്പോൾ നമ്മളൊരു ടൂളുണ്ട്, അതിൻ്റെ പേരാണ് സിക്കിൾ ടൂള്. ആ ടൂൾ യൂസ് ചെയ്തിട്ടാണ് ഹാർവെസ്റ്റ് ചെയ്യുന്നുള്ളത്. ആ ടൂള് ഭയങ്കര ഷാർപ്പായിരിക്കും, കേർവ്ഡ് ആയിരിക്കും. അപ്പോൾ അത് വെച്ച് നമുക്കിങ്ങനെ ആ ഫോഡറിനെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും, എന്നിട്ട് ചോപ്പ് ചെയ്തിട്ട് ആനിമൽസിന് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഫോഡർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് ഈ ചാപ്റ്ററിലുള്ളത് കാറ്റിൽ ഡിസീസാണ്. കാറ്റിൽ ഡിസീസിനെ കുറിച്ച് നമുക്ക് നോക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കാറ്റിൽസിൻ്റെ ദേഹത്തൊക്കെ എന്തുണ്ടാവും? പാരസൈറ്റ്സ് ഉണ്ടാവും. പാരസൈറ്റ്സ്. അപ്പോൾ ഈ പാരസൈറ്റ്സ് ഈ ആനിമൽസിൽ നിന്ന് ന്യൂട്രിയൻസ് വലിച്ചെടുക്കും. നമുക്ക് പാരസൈറ്റ്സിനെ കുറിച്ച് അറിയാമല്ലോ അല്ലേ? അപ്പോൾ 2 ടൈപ്പ് ഓഫ് പാരസൈറ്റ്സ് ഉണ്ടാവും, എക്ടോ പാരസൈറ്റും എൻഡോ പാരസൈറ്റും. എക്ടോ പാരസൈറ്റ് എന്ന് വെച്ചാൽ എക്സ്റ്റേണലിലായിരിക്കും ഉണ്ടാവുക, ബോഡിയുടെ പുറത്തായിരിക്കും ഉണ്ടാവുക. ഇൻറ്റേർണൽ എന്ന് വെച്ചാൽ ബോഡിയുടെ ഉള്ളിലായിരിക്കും ഉണ്ടാവുക. ഇൻറ്റേർണലിന് എക്സാമ്പിളാണ് ഈ റൗണ്ട് വേം, ഹുക്ക് വേം, ലിവർ ഫ്ലൂക്ക്, ടേപ്പ് വേം. ഈ വേംസൊക്കെ ഇൻറ്റേർണൽ പാരസൈറ്റ്സ് ആണ്, അല്ലെങ്കിൽ എൻഡോ പാരസൈറ്റ്സ് ആണ്. എക്ടോ പാരസൈറ്റ്സ് ആണെങ്കിലോ ടിക്സ്, ഫ്ലീസ്, മൈറ്റ്സ്, ഇതൊക്കെ എന്താണ്? എക്ടോ പാരസൈറ്റ്സ് ആണ്. എന്താണ്? എക്സ്റ്റേണൽ ആണ്. ഇവർ ഈ ന്യൂട്രിയൻസ് വലിച്ചെടുക്കുന്ന മാത്രമല്ല, പകരം എന്തുകൂടി കൊടുക്കും? ചിലപ്പോൾ ചില ഡിസീസ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ ചില ഇൻഫെക്ഷൻ ഉണ്ടാക്കാം. അതുകൊണ്ട് തന്നെ നമുക്ക് അതെങ്ങനെ നമ്മുടെ കാറ്റലിനെ ബാധിക്കും? അതിൻ്റെ വെയിറ്റ് ലോസ്, അല്ലെങ്കിൽ മിൽക്ക് ഈഡ് കുറയാൻ പറ്റും, അല്ലെങ്കിൽ അതിന് സ്കിന്നിന് എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഉണ്ടാവാം, അല്ലെങ്കിൽ അതിന് ഡയേറിയ കോസ് ചെയ്യാം, അനീമിയ കോസ് ചെയ്യാം. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങൾ ആർക്കുണ്ടാവും? നമ്മുടെ കാറ്റിൽസിനുണ്ടാവും. എപ്പോൾ? പാരസൈറ്റ്സ് അവരുടെ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ സസെപ്റ്റബിൾ ആയിട്ടുള്ളത് യങ് ആനിമൽസ് ആണ്. നമുക്ക് തന്നെ അറിയാമല്ലോ, ചെറിയ കുട്ടികളാണല്ലോ ഏറ്റവും കൂടുതൽ സസെപ്റ്റബിൾ ആയിട്ടുള്ളത്. അഡൾട്ട്സിനേക്കാളും യങ് ആയിട്ടുള്ള ആനിമൽസാണ് ഇതിന് ഏറ്റവും കൂടുതൽ സസെപ്റ്റബിൾ ആയിട്ടുള്ളത്. നമ്മൾ എൻഡോ പാരസൈറ്റ്സിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കുകയാണെങ്കിൽ ഇവരെ ഇൻറ്റേർണൽ പാരസൈറ്റ്സ് എന്നുകൂടി അറിയപ്പെടുന്നു, അല്ലെങ്കിൽ വേംസ് എന്നറിയപ്പെടുന്നു. ലിവ് ഇൻസൈഡ് ദ ബോഡിയാണ്. ഇവരെ നമ്മുടെ കാറ്റിൽസിൻ്റെ ബോഡിയിൽ നിന്ന് റിമൂവ് ചെയ്യണമെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഡീവേമിങ് എന്ന് പറയും. ഇറ്റ് ക്യാൻ ബി അച്ചീവ്ഡ് ബൈ ഡീവേമിങ് ദി ആനിമൽസ്. ഈ പാരസൈറ്റ്സ് ഇൻറ്റേർണൽ ബോഡി എന്ന് പറയുമ്പോൾ ഇൻറ്റസ്റ്റൈൻസിലൊക്കെയാണ് കാണപ്പെടുക. അവിടെയൊക്കെ എന്ത് ചെയ്യും? എഗ്സ് ഇടും, ലേ എഗ്സ്. ഇതിനാണ് അവർക്ക് മൾട്ടിപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തായാലും അവരെ ബോഡിയിൽ കയറി അതിനകത്ത് നിന്ന് അവർ മൾട്ടിപ്ലൈ ചെയ്യും. അപ്പോൾ അതിനുവേണ്ടി അവർ എഗ്സ് ഇടും. അപ്പോൾ ആ എഗ്ഗ് എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ കാറ്റിൽസ് എക്സ്ക്രീറ്റ് ചെയ്യുമ്പോൾ ആ എക്സ്ക്രീറ്റേൻ്റെ കൂടെ ആ എഗ്സ് കൂടി പുറത്തോട്ട് വരും. അതിനുശേഷം അവിടെ നിന്ന് എന്ത് സംഭവിക്കും? ഈ എക്സ്ക്രീറ്റൻ്റെ കൂടി ഇത് പുറത്ത് വന്നല്ലോ. അപ്പോൾ ഇവർ ഗ്രേസിങ് ചെയ്യുന്ന സ്ഥലത്ത്, അല്ലെങ്കിൽ ഇവർ താമസിക്കുന്ന സ്ഥലത്തൊക്കെ ഇത് സ്പ്രെഡാവും, ഈ എഗ്സ്. പിന്നീട് ആ പാരസൈറ്റ് എല്ലായിടത്തും സ്പ്രെഡായി ബാക്കിയുള്ള ആനിമൽസിനെയും കൂടി കോസ് ചെയ്യും. അങ്ങനെ ഇൻഫെക്ഷൻ ഇങ്ങനെ സ്പ്രെഡായി പോവും. അതുകൊണ്ടാണ് മന്ത്ലി നമ്മളെന്ത് ചെയ്യുന്നുള്ളത്? ഡീവേമിങ് ചെയ്യുന്നുള്ളത്. ഡീവേമിംഗ് എന്ന് വെച്ചാൽ എന്താണ്? ഇറ്റ് ഈസ് എ പ്രാക്ടീസ് ഓഫ് അഡ്മിനിസ്റ്ററിങ് മെഡിസിൻസ് ടു ദ ഇൻഫെക്റ്റഡ് ആനിമൽസ് ആൻഡ് ഹെൽപ്പിംഗ് ദം ഗെറ്റ് റിഡ് ഓഫ് ഇൻറ്റേർണൽ പാരസൈറ്റ്സ്. അതായത് നമ്മുടെ ആനിമൽസിന്, ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ആനിമൽസിന് നമ്മൾ മെഡിസിൻ കൊടുത്തിട്ട് ഈ പാരസൈറ്റ്സിൽ നിന്നും അവരെ രക്ഷിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നുള്ളത്? ഡീവേമിംഗ് എന്ന് പറയുന്നുള്ളത്. ഈ മെഡിസിൻ എന്ന് പറയുന്നുള്ളത് ഒന്നുകിൽ ഓറലി നമ്മൾ കൊടുക്കും, അല്ലെങ്കിൽ ഇഞ്ചക്ഷനായിട്ട് കൊടുക്കും. പിന്നെ ഇത് നല്ലോണം സ്പ്രെഡ് ആയിട്ടുണ്ടെങ്കിൽ ഡീവേമിംഗ് വഴിയൊന്നും അതിനെ തടയാൻ പറ്റില്ല, കുറച്ച് ഡിഫിക്കൽട്ടാണ് അത് കുറക്കാൻ വേണ്ടിയിട്ട്. ഇനി എക്ടോ പാരസൈറ്റ്സ് ആണെങ്കിലോ, നമ്മൾ നേരത്തെ പറഞ്ഞു എക്സ്റ്റേണൽ ബോഡിയിലാണ് അത് ഉണ്ടാവുക, ഔട്ട്സൈഡ് ദ ബോഡിയിലാണ് ഉണ്ടാവുക. അത് മെയിനായിട്ടും എവിടെയാണ്? സ്കിന്നിലാണ് കാണപ്പെടുക. അതുകൊണ്ട് തന്നെ സ്കിൻ ഡാമേജാണ് അവർ മെയിനായിട്ടും കോസ് ചെയ്യുക. ചില സമയത്ത് ഈ പാരസൈറ്റ്സ് ഡെത്ത് വരെ കോസ് ചെയ്യാം. അതായത്
ആനിമൽ മരിച്ചു പോകാൻ വരെ ചാൻസ് ഉണ്ട്. ഈ പാരസൈറ്റ്സിൻ്റെ ശല്യം ഏറ്റവും കൂടുന്നത് ഏത് സമയത്തായിരിക്കും? റെയിനി സീസൺസിലായിരിക്കും അല്ലേ? മഴക്കാലത്തായിരിക്കും ഇവയെ നമുക്ക് തുരത്താൻ കുറച്ചുകൂടി ബുദ്ധിമുട്ട് വരുന്നുള്ളത്. ചില സമയത്ത് ഈ ആനിമൽസിൻ്റെ ഹെയർ ഉണ്ടല്ലോ, നമ്മളിപ്പോൾ ഷീപ്പായാലും അത് ഡയറി ഇൻഡസ്ട്രിയിൽ തന്നെ വരുന്ന ഒരു ആനിമലാണ്, കാറ്റിലാണല്ലോ. അപ്പോൾ ഷീപ്പിൻ്റെ വൂളിനകത്തൊക്കെ ഇത് കയറി കഴിഞ്ഞാൽ അതൊക്കെ ഡാമേജ് ആവില്ലേ? അപ്പോൾ ഫാമേഴ്സിന് അത്രയും നഷ്ടമല്ലേ? അപ്പോൾ ചില സമയത്ത് എന്താണ്, ഈ ആനിമൽസ് ദേ കോസ് ഡാമേജ് ടു ദ സ്കിൻ ആൻഡ് ഹെയർ. അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ടിക്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ ഇവരിങ്ങനെ റബ്ബിങ് ഉണ്ടാവില്ലേ കോൺസ്റ്റൻറ്റ്, അവർക്കിങ്ങനെ അത് സഹിക്കാൻ പറ്റാണ്ടിരിക്കുമ്പോൾ റബ്ബിങ് ഒക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ ഈ വൂൾസൊക്കെ ഹെയർസൊക്കെ ഡാമേജ് ആയി പോവും. പിന്നെ അതുപോലെ തന്നെ മിൽക്ക് ഈൽഡ് കുറയാൻ ചാൻസ് ഉണ്ട്. ഇവർ ഔട്ട്സൈഡ് ദ ബോഡി ആണെങ്കിലും അവിടെ നിന്നിട്ടും ഇവരെന്താണ് ചോര വലിച്ച് കുടിക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ എന്താണ്, ആനിമൽസ് വീക്കായി പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ ചില വൂൺസ് ഉണ്ടാവും, മുറിവ്. അപ്പോൾ എന്തായി, ചില മുറിവ് വന്നു, അത് ഇവർക്ക് ഒരു ഇറിറ്റേഷനായി. പിന്നെ അതിനെ തൊട്ടുകൊണ്ടിരിക്കുമ്പോൾ, അതായത് ഇവരിങ്ങനെ അതിനെ റബ്ബ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒക്കെ ഇൻഫെക്ഷനായി, അത് സ്പ്രെഡായി, അങ്ങനെയൊക്കെ പ്രശ്നം വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഐസിനെയും ഇത് എഫക്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഒരു ഇറിറ്റേഷൻ ആയിരിക്കും എപ്പോഴും ആനിമൽസിന്. നമുക്ക് തന്നെ അറിയാമല്ലോ അല്ലേ, മനുഷ്യരുടെ തലയിലൊക്കെ പെയിൻ കയറിയതൊക്കെ നമ്മൾ കാണാറില്ലേ? അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ അവസ്ഥ? അതുപോലെ തന്നെയാണ് എക്ടോ പാരസൈറ്റ്സ് അവർക്ക് കയറിയിട്ടുണ്ടെങ്കിലും. ഇതിന് നമ്മൾ എന്തെങ്കിലും പ്രിവെൻറ്റീവ് മെഷേഴ്സ് എടുക്കുമ്പോൾ എന്ത് സംഭവിക്കും? ഇതിന് നമ്മൾ എന്തെങ്കിലും മെഡിസിൻ സ്പ്രേ ചെയ്യുമായിരിക്കും യൂഷ്വലി ചെയ്യുക. എൻഡോ പാരസൈറ്റ്സ് ആണെങ്കിൽ നമ്മൾ മെഡിസിൻ ഓറലിയോ ഇഞ്ചക്ഷനോ വഴി ഉള്ളിലേക്ക് കയറ്റാം. ഈ എക്ടോ പാരസൈറ്റ്സ് ആകുമ്പോൾ നമ്മൾ വല്ല സ്പ്രേ ചെയ്യാൻ മറ്റും ചെയ്യും. അപ്പോൾ ഇതൊരു ആനിമലിൽ നിന്ന് മറ്റൊരു ആനിമലിലേക്ക് സ്പ്രെഡ് ആവും, അവിടുന്ന് മറ്റൊരു ആനിമലിലേക്ക് രക്ഷപ്പെടും. അങ്ങനെ ഒരു ഫാമിൽ നിന്ന് ഇതിനെ കംപ്ലീറ്റ് നമ്മൾ ഒഴിവാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ആ ഫാം മൊത്തം ഒന്നിച്ച് മെഡിസിൻസ് അപ്ലൈ ചെയ്യേണ്ടി വരും, എല്ലാ കാറ്റൽസിനും ഒന്നിച്ച്. എന്നാൽ മാത്രമേ ഇതിനെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ പറ്റുള്ളൂ. ഇതിനൊക്കെ വേണ്ടിയാണ് ഈ നമ്മുടെ പാരസൈറ്റ്സിൻ്റെയൊക്കെ വളർച്ചയൊക്കെ, അതായത് സ്പ്രെഡൊക്കെ കുറയാൻ വേണ്ടിയിട്ടാണ് നമ്മളെന്ത് ചെയ്യുന്നുള്ളത്, അതിൻ്റെ ചുറ്റുപാടും ഗ്രാസ് ഒന്നും ഇല്ലാതെ നീറ്റായിട്ട് കീപ്പ് ചെയ്യണം. അതിനാണ് മന്ത്ലി നമ്മളൊരിക്കൽ നേരത്തെ പറഞ്ഞല്ലോ സറൗണ്ടിങ് ഒക്കെ ക്ലീൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ ആ ഷെഡൊക്കെ എപ്പോഴും ഡ്രൈ ആയിട്ട് കീപ്പ് ചെയ്യും. വെട്ടാണെങ്കിൽ അതിനകത്ത് ഇതിനൊക്കെ പെരുകാൻ എളുപ്പമാണ്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ എങ്ങനെ ശ്രദ്ധിച്ചാലും ഈ എൻഡോ പാരസൈറ്റ്സും എക്ടോ പാരസൈറ്റ്സും നമ്മുടെ കാറ്റലിൻ്റെ ബോഡിയിൽ വന്നിട്ടുണ്ടെങ്കിൽ മിൽക്ക് പ്രൊഡക്ഷൻ കുറയുന്നതാണ്. അതുപോലെ തന്നെ നമ്മളെ ഫാമിലേക്ക് പുറത്തുനിന്നൊരു ആനിമലിനെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ, വേറൊരു ഫാമിൽ നിന്നോ മറ്റോ കാറ്റലിനെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അവർക്ക് പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് കൊടുത്തതിന് ശേഷം മാത്രമേ, അവരുടെ ബോഡിക്ക് എക്ടോ പാരസൈറ്റ്സ് ഉണ്ടോ എൻഡോ പാരസൈറ്റ്സ് ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മുടെ ഫാമിനകത്തേക്ക് കയറ്റാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ മൊത്തം സ്പ്രെഡ് ആവില്ലേ? നമ്മൾ കൊറോണേൻ്റെ സമയത്തൊക്കെ ക്വാറൻറ്റൈനൊക്കെ നിന്നതല്ലേ, അതൊക്കെ ആലോചിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ എക്ടോ പാരസൈറ്റ്സിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യുന്നത്? എക്സ്റ്റേണൽ അപ്ലിക്കേഷനാണ്. ഒന്നെങ്കിൽ സ്പ്രേയിങ്, അല്ലെങ്കിൽ നമ്മൾ പിടിച്ച് അതിനെ മുക്കും. മരുന്ന് വെള്ളം ഉണ്ടാക്കി അതിലേക്ക് നമ്മുടെ ഹെയറോ എവിടെയാണ് ഇതിനുള്ളത് ആ സമയത്തേക്ക് അവിടത്തേക്ക് ഡിപ്പ് ചെയ്യും, അല്ലെങ്കിൽ അതിന് മേലേക്ക് ഒഴിക്കും. പോറോൺ, ഡിപ്പിങ്, സ്പ്രേയിങ്, ഇതൊക്കെ ഓരോ പേരാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ അത് മനസ്സിലാവും കേട്ടോ. ഓപ്ഷനിൽ കിട്ടുമ്പോൾ പേടിക്കാനൊന്നുമില്ല. നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇനി ഒരു ആനിമൽ സിക്കായി എന്ന് നമുക്കെങ്ങനെയാണ് മനസ്സിലാവുക? അതിൻ്റെ ടെമ്പറേച്ചർ കൂടും, അതുപോലെ തന്നെ അതിൻ്റെ യൂറിൻ്റെ കളറ് മാറാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഐസൊക്കെ ഡള്ളാവും. പിന്നെ ഇങ്ങനെ കുഴിയിൽ നമ്മൾ തന്നെ കാണുമ്പോൾ പറയാറില്ല അല്ലേ, ക്ഷീണം പിടിച്ച പോലെ. അതുപോലെ തന്നെ ആയിരിക്കും ഈ ആനിമൽസിൻ്റെ കേസിലും. പിന്നെന്താണ്, പൾസ് റേറ്റ് അബ്നോർമലായിരിക്കും. പിന്നെ വിശപ്പുണ്ടാവില്ല, അവരങ്ങനെ ഭക്ഷണമൊന്നും കഴിക്കുന്നതൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെ ഈ ഒരു ചില നിരീക്ഷണങ്ങളൊക്കെ വെച്ചിട്ടാണ് എന്ത് പറയുന്നുള്ളത്, ആനിമലിന് എന്തോ അസുഖമുണ്ട്, അത് ഹെൽത്തി അല്ല എന്ന് കണ്ടുപിടിക്കുന്നുള്ളത്. അപ്പോൾ ഏകദേശം സെക്കൻഡ് മൊഡ്യൂൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്കിനി ബാക്കിയുള്ളത് ക്ലീൻ മിൽക്ക് പ്രൊഡക്ഷനാണ്. എന്താണ് ക്ലീൻ മിൽക്ക് പ്രൊഡക്ഷൻ? അതുപോലെ തന്നെ നമുക്ക് ഏതാ ചാപ്റ്ററിൽ അടുത്ത തേർഡ് മൊഡ്യൂളിൽ റോ മിൽക്ക് ക്വാളിറ്റി അസസ്മെൻറ്റ് ബാക്കിയുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടി ഒന്നിച്ചെടുത്ത് തീർക്കാം. അപ്പോൾ നാളെയും ഡയറി സയൻസ് തന്നെ ആയിരിക്കും കേട്ടോ. നമ്മൾ മൊഡ്യൂൾ 1ഉം അതുപോലെ തന്നെ മൊഡ്യൂൾ 2ഉം അതുപോലെ തന്നെ മൊഡ്യൂൾ 3ൽ ബാക്കിയുള്ള പോർഷൻസും ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ നാളെ തീർക്കും. അതിൻ്റെ കൂടെ തന്നെ മാത്സിൻ്റെ ഒരു ചാപ്റ്ററും കൂടി തീർക്കും. അതോടുകൂടി നമ്മൾ ഡയറി സയൻസ് പൂട്ടുകയാണ് കേട്ടോ. പിന്നെ നിങ്ങളതിനെ മാക്സിമം പഠിക്കണേ. എന്നിട്ട് നമുക്ക് നെക്സ്റ്റ് വീക്ക് അതുപോലെ ഇന്ന് 20ാമത്തെ ദിവസമല്ലേ, നെക്സ്റ്റ് വീക്ക് തൊട്ട് നെക്സ്റ്റ് മൺഡേ തൊട്ട് മോഡൽ എക്സാംസ് ആണ് കേട്ടോ. അപ്പോൾ റിവിഷനൊക്കെ നല്ലവൃത്തി ചെയ്യുക. എന്നിട്ട് നമുക്ക് നെക്സ്റ്റ് വീക്ക് മോഡൽ എക്സാം എഴുതി തുടങ്ങാം. ഓക്കെ. അപ്പോൾ ഏതെങ്കിലും മൊഡ്യൂൾ അല്ലെങ്കിൽ മൊഡ്യൂൾ വിടാൻ ചാൻസിൽ ഏതെങ്കിലും ടോപ്പിക്ക് ചിലപ്പോൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ എക്സാമിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ ആ സമയത്ത് കവർ ചെയ്യാം കേട്ടോ. ടെൻഷൻ ആവണ്ട. ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് മെൻഷൻ ചെയ്തോളൂ. ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നുള്ളത് സെക്കൻഡ് മൊഡ്യൂളിൽ നമ്മൾ ബാക്കിയായിട്ടുള്ളത് ഇനി അത് മാത്രമേ ഉള്ളൂ. ഏത് ക്ലീൻ മിൽക്ക് പ്രൊഡക്ഷൻ, അത് നമ്മൾ നാളെ തീർക്കും. അതിൻ്റെ കൂടെ തന്നെ ഫസ്റ്റ് മൊഡ്യൂളും തീർക്കും. അതോടുകൂടി ഡയറി സയൻസ് നാളെ തീരും. പറ്റുമെങ്കിൽ മാത്സ് അല്ലെങ്കിൽ ഒരു ഫിസിക്സിൻ്റെ ചാപ്റ്റർ കൂടി നാളെ എടുക്കും.
ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും വേണം. സോ താങ്ക് യു.